കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ രാമ രാമ കൃഷ്ണ രാമ ഹരേ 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 രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ ഹരേ രാമ രാമ ഹരേ രാമ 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 ഹരേ രാമ ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ ഹരേ രാമ രാമ ഹരേ രാമ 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 ഹരേ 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 രാമ കൃഷ്ണ ഹരേ രാമ രാമ കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ രാമ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ ഹരേ രാമ ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ രാമ ഹരേ ഹരേ കൃഷ്ണ രാമ കൃഷ്ണ രാമ കൃഷ്ണ രാമ ഹരേ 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 രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ ഹരേ രാമ രാമ ഹരേ രാമ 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 ഹരേ രാമ ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ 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 രാമ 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 ഹരേ രാമ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ രാമ കൃഷ്ണ ഹരേ കൃഷ്ണ രാമ ഹരേ ഹരേ രാമ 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 ഹരേ രാമ ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ കൃഷ്ണ രാമ ഹരേ ഹരേ രാമ ഹരേ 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 രാമ ഹരേ ഹരേ രാമ കൃഷ്ണ രാമ ഹരേ രാമ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ രാമ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ ഹരേ രാമ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ ഹരേ രാമ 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 ഹരേ രാമ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ രാമ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ ഹരേ രാമ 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 ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ കൃഷ്ണ കൃഷ്ണ ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ കൃഷ്ണ രാമ ഹരേ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ ഹരേ രാമ കൃഷ്ണ ഹരേ രാമ കൃഷ്ണ രാമ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 കൃഷ്ണ ഹരേ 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 രാമ കൃഷ്ണ രാമ കൃഷ്ണ കൃഷ്ണ രാമ ഹരേ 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 രാമ കൃഷ്ണ ഹരേ കൃഷ്ണ രാമ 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 ഹരേ രാമ ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ ഹരേ രാമ രാമ ഹരേ രാമ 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 ഹരേ രാമ ഹരേ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ കൃഷ്ണ രാമ രാമ കൃഷ്ണ രാമ കൃഷ്ണ ഹരേ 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 കൃഷ്ണ രാമ ഹരേ ഹരേ കൃഷ്ണ രാമ കൃഷ്ണ രാമ കൃഷ്ണ രാമ ഹരേ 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 കൃഷ്ണ രാമ ഹരേ ഹരേ കൃഷ്ണ രാമ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ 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 രാമ ഹരേ ഹരേ രാമ കൃഷ്ണ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ ഹരേ രാമ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ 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 കൃഷ്ണ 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 ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ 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 രാമ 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 ഹരേ രാമ രാമ ഹരേ ഹരേ
ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ രാമ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ രാമ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ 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 രാമ രാമ ഹരേ രാമ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ രാമ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ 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 രാമ രാമ ഹരേ രാമ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ രാമ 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 ഹരേ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 കൃഷ്ണ പ്രഭുജി രാമ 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 ഹരേ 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 കൃഷ്ണ പ്രഭുജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. താങ്ക് യു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനേ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരകഥാദാമദായ രാമതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्रील प्रभुपाद की जय. ഗുരു മഹാരാജ് की जय. ഹരേ കൃഷ്ണ. വെൽക്കം ടു ഓൾ. ഇന്ന് നമ്മള് അധ്യായം 5 നോക്കാൻ പോകുന്ന 5-ാമത്തെ ദിവസം. അപ്പൊ കഴിഞ്ഞ അധ്യായത്തില് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം എങ്ങനെ ലഭിക്കും എന്നൊക്കെ നമ്മൾ കണ്ടു. ഒരു ഉത്തമനായിട്ടുള്ള ആധ്യാത്മിക ഗുരുവിന്റെ അടുത്ത് നിന്ന് ജ്ഞാനോപദേശം സ്വീകരിക്കണം എന്ന് പറഞ്ഞു. തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിന. അപ്പൊ തത്വദർശിയായിട്ടുള്ള ഒരു ഗുരു നമുക്ക് നല്ല ഒരു മാർഗനിർദ്ദേശി ആയിട്ട് വർത്തിക്കും. അപ്പോ ആ ഗുരുവിന് മാത്രമേ നമ്മളെ പുരോഗതിയിലേക്ക് നയിക്കാനാവുള്ളൂ. ജന്മജന്മാന്തരങ്ങളായിട്ട് ആർജിച്ച പാപപുണ്യമായിട്ടുള്ള ആ കർമ്മഫലങ്ങളിൽ നിന്നൊക്കെ മുക്തി ലഭിക്കാനുള്ള മാർഗം ഗുരു കാട്ടിത്തരും. ഈ അധ്യായത്തില് എന്താ നമ്മൾ നോക്കണേ? ഭഗവാന് എങ്ങനെയാണ് നമ്മൾ സേവനം ചെയ്യേണ്ടത്, പിന്നെ അറിവ് ലഭിച്ച ഒരു വ്യക്തി എങ്ങനെയൊക്കെയാണ് പെരുമാറണത് എന്നൊക്കെ പറയുന്നു. കർമ്മയോഗാണോ സന്യാസാണോ നല്ലത് എന്ന് അർജുനൻ ചോദിക്കുന്നുണ്ട്. ഭഗവാൻ പറയുന്നുണ്ട് ഭഗവത് സേവനം എന്നുള്ളതാണ് നല്ലത്. കർമ്മം തന്നെ 3 തരമുണ്ട്. കർമ്മം, അകർമ്മം, വികർമ്മം. അതില് ഭഗവത് സേവനമാണ് അകർമ്മം ആയിട്ടുള്ളത്. അതാണ് ഉത്തമം. ജ്ഞാനിയുടെ ലക്ഷണങ്ങൾ പറയുന്നുണ്ട്. ശ്രീകൃഷ്ണന്റെ മഹിമകള് മനസ്സിലാക്കിയ ഒരു വ്യക്തിക്ക് യഥാർത്ഥത്തില് ശാന്തി ലഭിക്കും എന്നാണ്. അപ്പൊ 3-ാം അധ്യായത്തിലും നമ്മൾ കർമ്മയോഗത്തിനെ കുറിച്ച് തന്നെയാണ് അല്ലെ പഠിച്ചത്. കർമ്മഫലത്തെ ത്യജിച്ച് കർമ്മം യോഗമാക്കിക്കൊണ്ട് ചെയ്യണം എന്നൊക്കെയാണ് നമ്മൾ പഠിച്ചത്. പിന്നെ കർമ്മവും ത്യാഗവും തമ്മിൽ എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കണേ അങ്ങനെയൊക്കെ.
അപ്പോ എല്ലാം നമ്മള് കർമ്മഫലം നമ്മൾ വെറുക്കൊന്നും വേണ്ട. കർമ്മഫലത്തിനെ നമ്മൾ ഭഗവത് സേവനത്തിന് വേണ്ടി ഉപയോഗിക്കാം. ആത്മീയ പുരോഗതിക്കായിട്ട് ആഗ്രഹങ്ങളൊക്കെ നമ്മൾ വെടിയ. സാധാരണക്കാരന് ആഗ്രഹമൊക്കെ വെടിയാന്ന് പെട്ടെന്ന് എളുപ്പമായിരിക്കില്ല. ഒരു ദിവസം ഇപ്പോ നമ്മൾ പറയാണ് ഒന്ന് വേറെ ഫുഡൊന്നും കഴിക്കണ്ട, പച്ചയായിട്ടുള്ള പച്ചക്കറി മാത്രം കഴിക്കൂ എന്ന് പറഞ്ഞാൽ ആവില്ല അല്ലെ? പക്ഷെ നമ്മള് നല്ല വിഭവങ്ങളൊക്കെ തയ്യാറാക്കുക, ഭഗവാന് സമർപ്പിക്കുക, എന്നിട്ട് നമ്മളത് പ്രസാദമായിട്ട് സ്വീകരിക്കാം. ഹരേ കൃഷ്ണ. 5-ാം അധ്യായത്തിലെ 1-ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കുന്നു. ശ്രീ രാധ ഗോവിന്ദ്. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യശ്രേയ ഏതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. എന്തെങ്കിലും ഒരു കാര്യം സുനിശ്ചിതം നിശ്ചയിച്ച് പറഞ്ഞു തരൂ എന്നാണ് അർജുനൻ ആവശ്യപ്പെടുന്നത്. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഒരിക്കൽ അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു. പിന്നെ ഭക്തിപുരസ്സരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണെന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരുമോ? അപ്പോ കർമ്മം ഉപേക്ഷിക്ക എന്ന ഒരു സ്ഥലത്ത് പറഞ്ഞു, പിന്നെ പറഞ്ഞു ഭക്തിപൂർവം കർമ്മം അനുഷ്ഠിച്ചോളൂ എന്ന് പറഞ്ഞു. കർമ്മത്തെയും സന്യാസത്തെയും ഒരിക്കലും ഇണക്കിക്കൊണ്ട് പോവാനാവില്ല എന്നാണ് അർജുനന് തോന്നുന്നത്. ഇപ്പൊ പൂർണ്ണ ജ്ഞാനത്തോടെ ചെയ്യണ കർമ്മം നൈഷ്കർമ്മ്യത്തിന് തുല്യമാണ് എന്ന് ഭഗവാൻ അവിടെ പറഞ്ഞു. ഇപ്പൊ കർമ്മം ഭഗവത് സേവനമായിട്ട് കർമ്മം ചെയ്യാ എന്ന് പറഞ്ഞു. ഇപ്പൊ ഡിവോട്ടീസ് ഇസ്കോൺ ടെമ്പിളിലത്തെ ഒക്കെ നോക്കിക്കഴിഞ്ഞാല് അവരൊക്കെ റിയലി ഭാഗ്യവാന്മാരാണ്. അവര് ബ്രഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക, എന്നിട്ട് ഭഗവാന് വേണ്ടിയിട്ട് സേവനങ്ങൾ ചെയ്യുക, കീർത്തനങ്ങൾ ചൊല്ലുക, നാമം ജപിക്കുക, പാടുക, നൃത്തം ചെയ്യുക, അത് കഴിഞ്ഞ് ജ്ഞാനമാർജിക്കുക, പ്രസാദമായിട്ട് ഭക്ഷണം കഴിക്കുള്ളൂ. അതുപോലെ ഭക്തരുമായിട്ടുള്ള സത്സംഗമാണ് എപ്പോഴും. അതുകൊണ്ട് തന്നെ എൻജോയ്മെന്റ് ആണ് അവർക്ക്. ഇത് കർമ്മയോഗ മാർഗം, ഇതാണ് കർമ്മയോഗത്തിന്റെ മാർഗം. ഇത് എപ്പോഴും ചെയ്യണം എന്നല്ല, ഓരോ കർമ്മ മേഖലയിലും നമുക്ക് വർത്തിക്കേണ്ടതുണ്ട് അല്ലെ ഓരോരുത്തർക്കും. അപ്പൊ ബ്രഹ്മ മുഹൂർത്തത്തില് രാവിലെ സമയത്ത് നമ്മൾ ഭഗവത് സേവനം ചെയ്യുക, അതുപോലെ കുറച്ച് ശാസ്ത്ര പഠനം നടത്തുക ചെയ്യുക. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ കർമ്മ മേഖലയിലേക്ക് ഇറങ്ങുക. അത് കഴിഞ്ഞ് വൈകി വീണ്ടും സാൻഡ്വിച്ച് പ്രോഗ്രാം എന്നാണ് പ്രഭുപാദ് ഇതിന് പറയാ. വൈകിട്ട് വന്ന സന്ധ്യ ആരതി വീണ്ടും അല്ലെ ഇതുപോലെ തന്നെ ചെയ്യുക. അപ്പോ ഏറ്റവും അധികം ശാന്തിയും സമാധാനത്തോടും കൂടെ അവർക്ക് ജീവിക്കാൻ കഴിയും. അങ്ങനെയുള്ള ഒരു ലൈഫ് സ്റ്റൈല് നമ്മൾ ചിട്ടപ്പെടുത്തണം എന്നാണ്. ഇവിടെ ഒരു പിക്ചർ കാണിച്ചിരിക്കണ കണ്ടോ? അത് ഔട്ട്ലുക്ക് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു സന്യാസിയുടെ ആണ്. പക്ഷെ മുഴുവനായിട്ട് അദ്ദേഹം ആസക്തികൾ ഒഴിവാക്കിയിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാവും. ഇങ്ങനെയുള്ളവരെ മിഥ്യാചാരൻ എന്നാണ് പറയാ. സിഗരറ്റ് വലിക്കുക, അങ്ങനെയുള്ള എന്താ പറയാ ലഹരികളൊക്കെ ഉപയോഗിക്കുക. അതുപോലെ ഈ സന്യാസി എന്ന് പറഞ്ഞാല് അവർക്ക് റിലേഷൻസ് ഒക്കെ ഉപേക്ഷിച്ചവരായിരിക്കും അല്ലെ. ഇതിപ്പോ നിരന്തരം ഇങ്ങനെ ഫോണൊക്കെ ചെയ്യുക. അപ്പൊ പകുതി സന്യാസിയോ അങ്ങനെയൊക്കെ എന്തൊക്കെയോ മിഥ്യാചാരൻ എന്നൊക്കെ ഇത്തരക്കാരെ പറയും. ശ്രീ ഭഗവാൻ ഉവാച സന്യാസ കർമ്മയോഗശ്ച നിശ്രേയസകരാവുഭൗ തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യതേ. ഭഗവാൻ പറഞ്ഞു, കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലതാണ്. എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. അപ്പോ കർമ്മ ത്യാഗം അത് ചെയ്യാം, കുഴപ്പമില്ല. പക്ഷെ ഭക്തിയുതമായിട്ട് കർമ്മം ചെയ്യുക, അതാണ് മുക്തിക്ക് നല്ലത്. ഭക്തിയുതമായിട്ട് നമ്മൾ സേവനം ചെയ്യുക. ഭക്തിയുത സേവനം ഉത്തമമാണ്. ഹിമാലയത്തിൽ പോയിട്ട് സന്യസിക്കുന്നതല്ല. ഭഗവാൻ ഗീത ഉപദേശിക്കണത് ആർക്കാ? സന്യാസിക്കൊന്നും അല്ല അല്ലെ, ഒരു ക്ഷത്രിയനായിട്ടുള്ള ഒരു ഗൃഹസ്ഥനോടാണ്. ജീവിതമാകുന്ന ആ യുദ്ധഭൂമിയിൽ ഉഴലുന്ന നമ്മളെ പോലുള്ളവര് എങ്ങനെയാണ് സ്വന്തം കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കി തരാണ് ഭഗവാൻ. അപ്പോ ഇതുപോലെ ഇസ്കോൺ ഡിവോട്ടീസിനെ മാതിരി നമ്മള് രാവിലെ ബ്രഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക, മംഗളാരതിയിലൊക്കെ പങ്കെടുക്കുക, ജപം ചെയ്യുക, പിന്നെ ശാസ്ത്ര പഠിപ്പിക്കുക അല്ലെങ്കിൽ ശ്രവിക്കുക.
അങ്ങനെയൊക്കെ ചെയ്യുക. അങ്ങനെ പ്രസാദമായിട്ട് മാത്രം നമ്മൾ 3 നേരം ഭക്ഷണം കഴിക്കുക. അങ്ങനെയൊക്കെയാണ് നമ്മൾ ജീവിക്കേണ്ടത്. ഇവിടെ കൊടുത്തിരിക്കുന്നത് ഭാഗവതത്തിലെ ഒരു നൃഗമോക്ഷം എന്നുള്ള ആ കഥയാണ്. എല്ലാവർക്കും അറിയുന്നൊക്കെ ഉണ്ടാവും, എന്നാലും ഒന്ന് പെട്ടെന്ന് പറഞ്ഞേക്കാം. അതായത് ഈ സാമ്പൻ എന്നൊക്കെയുള്ള ഭഗവാന്റെ പുത്രന്മാര് ഉണ്ടല്ലോ, സാമ്പാദിക സാമ്പൻ, പ്രദ്യുമ്നൻ, അങ്ങനെയൊക്കെയുള്ളവര്, അവര് ഉപവനത്തിൽ ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ദാഹം വന്നപ്പോ അവര് ഒരു കിണറെടുത്ത് കണ്ടു. അതില് നോക്കി വെള്ളം കിട്ടുമെന്ന് നോക്കിയപ്പോ അവിടെ അതൊരു കൊട്ടക്കിണറായിരുന്നു. അതില് ഒരു വലിയ ഓന്തിനെ കാണാൻ സാധിച്ചു. അപ്പൊ അവര് അതിനെ പാവം പറഞ്ഞിട്ട് കരയ്ക്ക് കയറ്റാൻ നോക്കി, പക്ഷെ പറ്റണുണ്ടായിരുന്നില്ല. അങ്ങനെ ഭഗവാനെ അറിയിച്ചു. അങ്ങനെ കൃഷ്ണൻ വന്നു, അതിനെ ഭഗവാൻ പെട്ടെന്ന് തന്നെ പുറത്തെത്തിച്ചു. അങ്ങനെ ഭഗവാന്റെ ആ സ്പർശവും ദർശനവും കിട്ടിയ ആ ഓന്ത് വേഷം വെടിഞ്ഞിട്ട് ഉടനെ തന്നെ ഒരു ദിവ്യ രൂപം പ്രാപിക്കുകയാണ്. ഇപ്പൊ സർവജ്ഞനാണ് എന്നുണ്ടെങ്കിലും ഭഗവാൻ ഒന്നും അറിയാത്തതുപോലെ ഭാവത്തിൽ ചോദിച്ചു, എന്താണ് അങ്ങേക്ക് ഇങ്ങനെ കൃകലാസ വേഷം വരാനുള്ള കാരണം എന്നിങ്ങനെ ചോദിച്ചു. അപ്പൊ ആ ദിവ്യ പുരുഷൻ ഭഗവാന്റെ പാദങ്ങളില് ഭക്തിനമ്രനായിട്ട് പ്രണമിച്ചിട്ട് പറഞ്ഞു, അടിയൻ നൃഗൻ എന്ന് പേരായിട്ടുള്ള ഒരു രാജാവായിരുന്നു. അന്തമില്ലാതെ അവസാനമില്ലാതെ ഞാൻ പശുക്കളെ ദാനം ചെയ്തു. ഒരിക്കല് ദാനം ചെയ്ത പശു ഗോശാലയിലേക്ക് തന്നെ ഒരു പശു മടങ്ങി വരികയാണ്. അതാരും മനസ്സിലാക്കിയില്ല. പിറ്റേന്നും ഇതുപോലെ ബ്രാഹ്മണർക്ക് ദാനം ചെയ്ത കൂട്ടത്തില് ഈ പശുവിനെ വീണ്ടും ദാനം ചെയ്യാണ് ഉണ്ടായത്. കൊണ്ടുപോകുന്ന സമയം കഴിഞ്ഞ ദിവസത്തെ ബ്രാഹ്മണൻ വന്നിട്ട് പറഞ്ഞു, ഇതെനിക്ക് ദാനം കിട്ടിയതാണ്. അങ്ങനെ പറഞ്ഞ് അവര് അവസാനം രണ്ടാളും എത്ര വേണമെങ്കിലും വേറെ പശുക്കളെ നൽകാന്ന് പറഞ്ഞു, എന്നാലും സമ്മതിക്കുന്നില്ല. അങ്ങനെ അവസാനം രണ്ടാളും ക്രുദ്ധന്മാരായിട്ട് അതിനെ അവിടെ വിട്ടിട്ട് പോയി. അനേക പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അറിയാതെയാണ് അല്ലെ, നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല, പക്ഷെ നമുക്ക് നെഗറ്റീവ് എഫക്റ്റ് വന്ന് ചേരുകയാണ്. അറിയാതെ ആ ബ്രഹ്മസ്വം അപഹരിച്ചു എന്നുള്ളതിന്റെ പാപാണ് വരുന്നത്. ബ്രാഹ്മണന്റെ സ്വത്ത് അപഹരിച്ച പാപഫലാണ് കിട്ടണത്. അങ്ങനെ നീച യോനിയെ പ്രാപിക്കേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞു. നിന്തിരുവടിയുടെ ആ ദർശന സ്പർശനത്തിനാല് ഇപ്പൊ എനിക്ക് മുക്തി കിട്ടുകയാണ്. അപ്പോ എന്താണ്, യോഗീശ്വരന്മാർക്ക് പോലും ഭഗവാനെ കാണാൻ എളുപ്പമല്ല അല്ലെ. ആ ഒരു ദർശനാണ് ഇദ്ദേഹത്തിന് കിട്ടിയത്. അപ്പൊ ഇദ്ദേഹത്തിന് ശാപം ആണെന്ന് പറഞ്ഞുകൂടാ, അദ്ദേഹത്തിന് അത് ഭഗവത് ദർശനത്തിനുള്ള ഒരു വഴിയായിരുന്നു അല്ലെ. അത്രയും അദ്ദേഹം കർമ്മം ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒന്നാണ് അദ്ദേഹത്തിന് തെറ്റുപറ്റിയത്. കാരണം ഞാനാണ് ദാനം ചെയ്യണേ എന്നുള്ള ഒരു ഭാവത്തിലായിരുന്നു, ഞാൻ ദാനശീലനാണ് എന്നുള്ള ഭാവമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഈ കാണുന്നതെല്ലാം ഭഗവാന്റെ സ്വത്താണ് അല്ലെ. അത് ബ്രാഹ്മണർക്ക് ഭഗവാന് വേണ്ടി നമ്മൾ ബ്രാഹ്മണർക്ക് ദാനം ചെയ്തതായിട്ട് സങ്കല്പിക്കണമായിരുന്നു. അപ്പൊ അതില് ഒരു ചെറിയ തെറ്റാണ് അദ്ദേഹത്തിന് പറ്റിയത്. അങ്ങനെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അദ്ദേഹത്തിന് മോക്ഷം ലഭിക്കുകയാണ്. അങ്ങനെ ആ ദിവ്യ പുരുഷൻ ഭഗവാനെ വന്ദിച്ചിട്ട് ദിവ്യലോകം പ്രാപിക്കുകയാണ് ഉണ്ടായത്. അതാണ് ഈ കഥ, നൃഗ മോക്ഷം എന്നുള്ള ഭാഗവതത്തിലെ കഥയാണ്. എല്ലാവർക്കും അറിയണ തന്നെയാവും. ഹരേ കൃഷ്ണ. മൂന്നാമത്തെ ശ്ലോകം. ജ്ഞേയ സ നിത്യസന്യാസി യോ ന ദ്വേഷ്ടി ന കാംക്ഷതി നിർദ്വന്ദ്വോ ഹി മഹാബാഹോ സുഖം ബന്ധാത് പ്രമുച്യതേ. കർമ്മഫലങ്ങള് ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷമടയുകയും ചെയ്യുന്നു. കൃഷ്ണാവബോധമുള്ള ആ ഒരു വ്യക്തി തന്റെ കർമ്മഫലങ്ങളില് ഇച്ഛയോ വെറുപ്പോ ഇല്ലാത്തതിനാൽ തന്നെ അയാൾ ഒരു ത്യാഗിയായിരിക്കും. അപ്പൊ കൃഷ്ണനുമായിട്ട് ബന്ധപ്പെടുത്തുന്നതിനാൽ തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് അറിയും അങ്ങനെയുള്ള ഭക്തന്. അപ്പൊ കൃഷ്ണൻ സമ്പൂർണനാണ്, കൃഷ്ണന്റെ അംശമാണ് താൻ എന്ന് അയാൾക്കറിയാം. അപ്പോ ഗുണത്തില് ഒരുപോലെയാണ് എങ്കിലും പരിമാണത്തിൽ വ്യത്യസ്തമാണ് അല്ലെ. ക്വാളിറ്റി ഒന്നാണെങ്കിലും ക്വാണ്ടിറ്റിയില് വ്യത്യാസമുണ്ട്. പരമാത്മാവും ജീവാത്മാവും. ഭഗവാൻ വിഭുവാണ്, നമ്മള് അണുവാണ്.
പ്രഭുപാദ് എന്താ പറയണേ, നമുക്ക് ഒന്നും ഉപേക്ഷിക്കാനില്ല. കാരണം എന്താണ്, നമ്മുടേതായിട്ട് ഒന്നുമില്ല, പിന്നെ എങ്ങനെയാ നമ്മൾ ഉപേക്ഷിക്കണേ? അപ്പൊ നമ്മൾ കർമ്മഫലം ഉപേക്ഷിക്കേണ്ടതില്ല. കർമ്മഫലം ഒക്കെയും നമ്മള് ഭഗവത് സേവനത്തിനായിട്ട് ഉപയോഗിക്കണം, അല്ലാതെ അത് വെറുക്കണ്ട നമ്മള്. മൃത്യു സർവം ഹരശ്ച എന്നാണ് അല്ലെ, മൃത്യു വരെയുള്ളൂ നമ്മൾ കൂട്ടി കൂട്ടി സാധനങ്ങൾ എടുത്തു വെക്കണത് അല്ലെ. അപ്പൊ നമ്മൾ കർമ്മം ചെയ്യാം, അതിന്റെ ഫലം നമ്മൾ ഭഗവാൻ അർപ്പിച്ച് കർമ്മം ചെയ്യാം, അതിന്റെ ഫലം ഭക്തിയുത സേവനത്തിനായിട്ട് വിനിയോഗിക്കുകയും ചെയ്താൽ മതി. യുക്ത വൈരാഗ്യം എന്നാണ് അതിന് പറയുക. ഹരേ കൃഷ്ണ. ആറാമത്തെ ശ്ലോകം. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തുമയോഗതഃ യോഗയുക്തോ മുനിർബ്രഹ്മാനചിരേണാധിഗച്ഛതി. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു എന്നുണ്ടെങ്കിലും ഭഗവത് സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അജിരേണ പരമപദം പ്രാപിക്കും. അപ്പോ ഭഗവാന് വേണ്ടിയിട്ട് കർമ്മം ചെയ്ത് ആനന്ദം അനുഭവിക്കാം എന്നാണ്. ചേതോ ദർപ്പണമാർജനം ഭവമഹാദാവാഗ്നി നിർവാപണം ശ്രേയക്കൈരവ ചന്ദ്രികാ വിതരണം വിദ്യാവധൂജീവനം ആനന്ദാംബുധിവർദ്ധനം പ്രതിപദം പൂർണ്ണാമൃതാസ്വാദനം സർവാത്മസ്നപനം വിജയതേ ശ്രീകൃഷ്ണ സങ്കീർത്തനം. ചൈതന്യ മഹാപ്രഭുവിന്റെ ശിക്ഷാഷ്ടകത്തിന്റെ വരികളാണ്. എത്ര ആനന്ദാംബുധി വർദ്ധനാണ് ആ ശ്രീകൃഷ്ണ സങ്കീർത്തനം എന്നാണ്. അപ്പോ വൈഷ്ണവരെ എങ്ങനെയാണ് ഭഗവാനിൽ ഭക്തിയുത സേവനം ചെയ്ത് പരമപദം പ്രാപിക്കണത്? ഭക്തിയുത സേവനത്തിൽ മുഴുകിയ വൈഷ്ണവ സന്യാസികള് തങ്ങളുടെ ദിവ്യമായിട്ടുള്ള ആ കർത്തവ്യ നിർവഹണത്തില് അവർക്ക് ഏറ്റവും സന്തുഷ്ടിയാണ് ഉണ്ടാവണത്. അന്ത്യത്തിലോ ഭഗവത് സന്നിധി പോകാം, അവർക്ക് ഉറപ്പാണ്. അങ്ങനെ ഭഗവാനെ അങ്ങോട്ട് നമ്മള് ഒരു അടി ഭഗവാനിലേക്ക് വെച്ചാൽ 100 അടി ഭഗവാൻ നമ്മുടെ അടുക്കലേക്കാണ് വരുന്നത്. നമ്മുടെ ഹൃദയത്തില് ഭഗവാൻ ഉണ്ടെങ്കിൽ പിന്നെ ഒന്നിനും കുറവുണ്ടാവില്ല. ആരോഗ്യം, ശാന്തി, സമാധാനം, ആനന്ദം എല്ലാം നമുക്ക് സുലഭമായിട്ട് കിട്ടും. പിന്നെ ഇപ്പൊ പറയില്ലേ, യസ്യ ബ്രഹ്മണി രമതേ ചിത്തം നന്ദതി നന്ദതി നന്ദത്യേവ. ആരുടെ മനസ്സാണോ ഭഗവാനിൽ രമിക്കുന്നത് അയാൾക്ക് ആനന്ദം മാത്രമേ ഉള്ളൂ, അല്ലാതെ അയാൾക്ക് പിന്നെ അസ്വസ്ഥത യാതൊന്നും ഉണ്ടാവില്ല. നമ്മള് കർമ്മം യോഗമാക്കി ചെയ്യുക, ഇന്ദ്രിയങ്ങളെ റെഗുലേറ്റ് ചെയ്യുക. കൺട്രോൾ ചെയ്യാൻ സാധിക്കില്ല. മനസ്സംയമനം പാലിക്കുക, കാമത്തെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ABCD ഫോർമുല, അത് ലൈഫ് സ്റ്റൈല് അങ്ങനെ ഒന്ന് റെഗുലേറ്റ് ചെയ്യുക. അങ്ങനെയൊക്കെയാണ് നമ്മള് ആത്മീയ പുരോഗതി കൈവരിക്കേണ്ടത്. 10ാമത്തെ ശ്ലോകം. ബ്രഹ്മണ്യാധായ കർമാണി സംഗം ത്യക്ത്വാ കരോതി ലിപ്യതേന സ പാപേന പത്മപത്രമിവാംഭസ. ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുകയില്ല. അപ്പൊ താമരയിലയുടെ കാര്യം നമുക്കറിയാം അല്ലെ. വെള്ളത്തിലൊക്കെ എണ്ണത്തുള്ളികൾ ഒഴിച്ചാൽ ഉള്ള പോലെയാണ് അല്ലെ, ഓടി നടക്കും ഈ വെള്ളത്തുള്ളികൾ താമരയിലയില്. എന്നിട്ട് അത് ഒഴിഞ്ഞു പോവും. അങ്ങനെ ഡ്രൈ ആയിട്ട് തന്നെ നമുക്ക് തോന്നും. ആ ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടാവണില്ല. അപ്പൊ ഭക്തിപൂർവം പ്രവർത്തിക്കുന്നവനും വിശുദ്ധ ആത്മാവും ഇന്ദ്രിയ മനോനിയന്ത്രണവുമുള്ളവനായിട്ടുള്ള ഒരാള് എല്ലാവർക്കും പ്രിയങ്കരനായിരിക്കും. അപ്പൊ കർമ്മഫലമെല്ലാം ഭഗവാന് സമർപ്പിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ശരീരം പോലും ഭഗവാന്റേതാണ്. അപ്പൊ അത് ഉപയോഗിച്ചിട്ട് നമ്മള് ഭഗവാനായിക്കൊണ്ട് പ്രവർത്തിക്കുകയാണ് വേണ്ടത്. ഇപ്പൊ ഭഗവത്ഗീത 3:30 ഭഗവാൻ എന്താ പറഞ്ഞേ? മയി സർവാണി കർമാണി സന്യസ്യാസ്ത എന്ന് പറഞ്ഞു. സർവകർമ്മങ്ങളും എന്നിൽ അർപ്പിച്ചു ചെയ്യാം. അങ്ങനെയായാൽ നമുക്ക് ദുഷ്കർമ്മ ഫലങ്ങളൊന്നും തന്നെ നമ്മളെ ബാധിക്കില്ല. ഭഗവത് ധാമത്തിലേക്ക് പോകാന് നമ്മുടെ ലക്ഷ്യം അതാണ് അല്ലെ. അത് നമുക്ക് ആ ലക്ഷ്യം സാധ്യമാവുകയും ചെയ്യും എന്നാണ്. ഭക്തി, മുക്തി, സിദ്ധി ഇതൊക്കെ നമുക്ക് ഭഗവാൻ തരും ചെയ്യും. ഹരേ കൃഷ്ണ. യുക്ത കർമ്മഫലം ത്യക്ത്വാ ശാന്തിമാപ്നോതി നൈഷ്ഠികീം
അയുക്തകാമകാരിണ ഫലസക്തോ നിബധ്യത്തെ. സ്ഥിരചിത്തനായിട്ടുള്ള ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം തന്നെ എനിക്ക് അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ടു നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകയാൽ അതിൽപ്പെട്ട് വലയുന്നു. അപ്പൊ കർമ്മഫലങ്ങള് ആഗ്രഹിക്കുന്നതാണ് നമുക്ക് ദുഃഖം, വിഷമങ്ങൾ ഉണ്ടാക്കുന്നത്. കർമ്മഫലം ത്യജിച്ച് കർമ്മം ചെയ്താൽ സമ്പൂർണ്ണ സമാധാനം ഉണ്ടാവും. ഭഗവാനാണ് പരമസത്യം. ഈ കാണുന്നത് എന്തും കൃഷ്ണശക്തിയുടെ ഉൽപ്പന്നങ്ങൾ മാത്രാണ്. കൃഷ്ണൻ സർവമംഗളകാരിയാണ്. കൃഷ്ണാവബോധം പൂർണ്ണ ശാന്തിദായകമാണ്. അപ്പോ അഹങ്കാരത്താല് ചിലവര് ധരിക്കും ഞാനാണ് എല്ലാത്തിനും കാര്യം. അങ്ങനെ കരുതുന്നവർക്ക് ശാന്തിയോ സമാധാനോ ഉണ്ടാവില്ല. അപ്പോ ഒരു കൃഷിക്കാരൻ കൃഷിയൊക്കെ ചെയ്ത് സമാധാനമായിട്ട് ജീവിച്ചുകൊണ്ട് വരികയായിരുന്നു. ആ സമയത്ത് അയാൾക്ക് ഒരു 99 സ്വർണ്ണ നാണയങ്ങൾ അടങ്ങിയ ഒരു കിഴി കിട്ടുകയാണ് ആകസ്മികമായിട്ട്. അപ്പൊ അയാൾ ഇതിങ്ങനെ കൊണ്ടുവന്നിട്ട് എണ്ണി നോക്കുകയാണ്. 99 ഉള്ളൂ. അയാൾ വീണ്ടും വീണ്ടും 100 പ്രാവശ്യം എണ്ണ, അപ്പോഴും 99 ഉള്ളൂ. അയാൾക്ക് ഒരെണ്ണം കൂടെ ഉണ്ടെങ്കിലോ എന്നുള്ള ആശയായി. ഒന്നുപോലും ഇല്ലാതിരുന്ന ആളായിരുന്നു. അങ്ങനെയാണ് ഈ സ്വത്ത് എന്നൊക്കെ പറയുന്നത് കിട്ടും തോറും നമുക്ക് വീണ്ടും വീണ്ടും വേണമെന്ന് ആഗ്രഹമാവും. പിന്നെ അത് മനസ്സിനെ അസ്വസ്ഥമാക്കും. അങ്ങനെയൊക്കെയാണ്. അപ്പോ കർമ്മം തന്നെ 3 തരത്തിലുണ്ട്. കർമ്മണ്ട്, വികർമ്മം, അകർമ്മം. അകർമ്മാണ് കർമ്മയോഗം, ഭഗവാന് വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികള്. അകർമ്മം അതാണ് ഉത്തമം. പിന്നെ നമ്മള് ആരെയും നമ്മൾ വെറുക്കാൻ പാടില്ല, പാപകർമ്മവും ചെയ്യാൻ പാടില്ല. അങ്ങനെയുള്ള ഒരു ആൾക്കാർക്ക് ശാന്തിയും സമാധാനവും ഉണ്ടാവുള്ളൂ. ഇപ്പൊ നമ്മള് ഇപ്പൊ ഭൗതികമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പറയാനൊക്കെ നമുക്ക് എളുപ്പമാണ് അല്ലെ. ഇപ്പൊ നമ്മുടെ സ്വന്തം കാര്യം വരിക, അത് എന്താ പറയാ, ഞാൻ, എൻ്റെ എന്നൊക്കെയുള്ള ആ മമത ഉണ്ടല്ലോ, അതാണ് നമ്മളെ ഈ വക ബന്ധനങ്ങളിലൊക്കെ പെടുത്തുന്നത്. ഇപ്പൊ കർമ്മഫലം ഉപേക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ സ്വന്തം കാര്യം വരുമ്പോ അത് സാധിക്കില്ല. മറ്റവരോട് ഉപദേശിക്കാനൊക്കെ നമുക്ക് എളുപ്പമാണ്. അടുത്ത വീട്ടിലെ ഒരു കുട്ടിക്ക് മാർക്ക് കുറഞ്ഞു, പാരന്റ്സ് വഴക്ക് പറയാണ്. അപ്പൊ നമ്മൾ അതില് ഇടപെട്ടിട്ട് പറയുന്നത് എന്താ, കൊച്ചു കുട്ടിയല്ലേ, പാവം, എന്തിനാണ് അതിനെ വഴക്ക് പറയുന്നത് എന്നൊക്കെ പറയും. എന്നാലോ നമ്മുടെ കുട്ടി തോറ്റിട്ട് വന്നാലോ വടിയെടുത്തിട്ട് അതിന്റെ പിന്നാലെ ഓടും അല്ലെ. അങ്ങനെ പറയാൻ മാത്രമേ നമുക്ക് എളുപ്പമുള്ളൂ. സ്വയം ചെയ്ത് കാണിക്കണം. അതാണ് ഭക്തന്റെ രീതി. അങ്ങനെ വെറുതെ ഉപദേശം കൊടുക്കാൻ അല്ല വേണ്ടത്. 14ാമത്തെ ശ്ലോകം. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭു ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തത്തെ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ. കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. നമ്മൾ മുമ്പും ഒരു ശ്ലോകത്തിൽ പറഞ്ഞു അല്ലെ. അപ്പൊ നമ്മളല്ല കർമ്മങ്ങൾ ചെയ്യാൻ കാരണക്കാര്. പ്രകൃതിയുമായിട്ട് ഇണങ്ങുമ്പോ പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് അത്. സത്വം, രജസ്, തമസ് എന്നുള്ള 3 ഗുണങ്ങള്. എല്ലാ ക്ലേശങ്ങൾക്കും കാരണം അജ്ഞാനം തന്നെയാണ്. ശരീരസ്ഥനായിട്ടുള്ള ആ ജീവന് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നത് എന്ന് തോന്നും. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. ഇപ്പൊ പ്രഭുപാദ് പറയുന്നുണ്ട്, പ്രപഞ്ച സമുദ്രത്തിന്റെ മധ്യത്തില് ജീവൻ പന്താടപ്പെടുകയാണ്. ഇങ്ങനെ പന്ത് തട്ടണ പോലെയാണ് ആ ജീവന്റെ സ്ഥിതി. ദിവ്യമായ കൃഷ്ണാവബോധം കൊണ്ട് ഈ കടലിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം. ഈ പ്രപഞ്ച സമുദ്രം ഉണ്ടല്ലോ, ഭവസാഗരം എന്നൊക്കെ ഒരു വാക്ക് പറയൂ അല്ലെ. അതിൽ നിന്ന് രക്ഷ നേടണമെന്നുണ്ടെങ്കിൽ കൃഷ്ണാവബോധം മാത്രാണ്, ഭക്തിയുത സേവനം മാത്രാണ് നമുക്ക് ഉപായമായിട്ടുള്ളൂ. താപത്രയങ്ങളുണ്ട് അല്ലെ. ആധ്യാത്മികം, ആദി ഭൗതികം, ആദി ദൈവികം. ആധ്യാത്മികം എന്ന് പറഞ്ഞാല് അത് രോഗങ്ങള്, അത്യാഗ്രഹങ്ങള്, ഇതൊക്കെ വരില്ലേ നമുക്ക്. അതിനെയൊക്കെ ആധ്യാത്മികത്തിൽ പെടുത്തണം. ആദി ഭൗതികം എന്ന് പറഞ്ഞാൽ ഓരോ ജന്തുക്കളിൽ നിന്നുള്ള പീഡ, അങ്ങനെയൊക്കെ. ആദി ദൈവികം എന്ന് പറഞ്ഞാൽ അത് ഓരോ ഡിസാസ്റ്റേഴ്സ് വരുന്നത്, ഭൂകമ്പം, പ്രളയം, അങ്ങനെയൊക്കെ. അങ്ങനെ പല പല തരത്തിലാണ് താപത്രയങ്ങൾ ഉള്ളത് ഈ ഭൗതികതയില്. അപ്പൊ നമുക്ക് അതിൽ നിന്നൊക്കെ രക്ഷ കിട്ടാൻ കൃഷ്ണാവബോധം കൊണ്ട് മാത്രമേ
ഭവസാഗരത്തിൽ നിന്ന് രക്ഷപ്പെടുള്ളൂ എന്ന് പ്രഭുപാദ് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ഭഗവാന്റെ ഫ്രാക്ഷൻസ് ആണ് നമ്മള്. ക്വാളിറ്റി സെയിം ആണ്, ക്വാണ്ടിറ്റിയിൽ മാത്രമാണ് വ്യത്യാസം. കടലും കടൽ വെള്ളത്തിലെ ഒരു ഡ്രോപ്പും പോലെയാണ്. ഭഗവാൻ കടലാണ് എന്നുണ്ടെങ്കിൽ നമ്മള് കടലിലെ ഒരു തുള്ളിയാണ്. പിന്നെ കർമ്മരഹസ്യം എന്നും ഭഗവാൻ പറയുന്നുണ്ട്. 3 പ്രകാരം കർത്താവുണ്ട് എന്നാണ്. ഭൗതിക പ്രകൃതി വഴിയാണ് കർമ്മങ്ങൾ ചെയ്യണത്. ഓരോരുത്തരുടെ പ്രകൃതി ഓരോ തരത്തിലായിരിക്കും. ചിലവര് സത്വഗുണത്തിൽപ്പെട്ടവരായിരിക്കും, ചിലവര് രജോ ഗുണികളായിരിക്കും, ചിലവര് സത്വഗുണികളായിരിക്കും. ഉദാഹരണത്തിന് ഇപ്പോ ഒരു ഡോക്ടർ നാസ്തികനാണ്, ഒട്ടും തന്നെ ഈശ്വര വിശ്വാസം ഇല്ല. ഒരു ഭക്തനായിട്ടുള്ള പേഷ്യന്റ് വരികയാണ്. അപ്പോ ഡോക്ടർ ചോദിച്ചു, ഇത് ഭക്തനാണ്, ഡിവോട്ടി ആണ് എന്ന് കണ്ടപ്പോ കുറച്ച് ക്വസ്റ്റ്യനിങ് ചെയ്യാണ് ഇയാളുടെ നേരെ. അപ്പൊ ചോദിച്ചു, നിങ്ങളുടെ ഭഗവാൻ എവിടെയാണ്? അപ്പോ ഇയാൾ പറഞ്ഞു, ഭഗവാനൊക്കെ എല്ലായിടത്തും ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. എന്താ അങ്ങനെ പ്രത്യേകിച്ച് ചോദിക്കാൻ? അല്ല, ഇവിടെ ഭഗവാനൊന്നുമില്ല, ഇവിടുത്തെ ഭഗവാൻ ഞാനാണ്, ഈ ഡോക്ടർ പറഞ്ഞു. അപ്പോ എല്ലാവരുടെയും ജീവൻ ഞാനാണ് രക്ഷിക്കണത്. അപ്പോ അതൊക്കെ കേട്ട് കുറെ നേരം ഇരുന്നു. എന്നിട്ട് ഭക്തൻ ചോദിച്ചു, ഇവിടെ ആരെങ്കിലും മരിക്കാറുണ്ടോ, മരണപ്പെട്ടിട്ടുണ്ടോ ഇതുവരെ? അപ്പൊ ഡോക്ടർ പറഞ്ഞു, രോഗികൾ ചിലപ്പോ മരിക്കും. അപ്പോ ഈ ഭക്തൻ ചോദിച്ചു, അപ്പോ മരിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങളല്ലേ അവരെ കൊന്നത് എന്ന് ചോദിച്ചു. അപ്പൊ ഡോക്ടർ പിന്നെ കൂടുതലൊന്നും സംസാരിച്ചില്ല. ഇനി കൂടുതൽ സംസാരിച്ചാൽ ജയിലിൽ പോകേണ്ടി വരും. അതുപോലെയാണ്. അപ്പോ ഭഗവാനെ നിന്ദിക്കുന്നവർക്കൊന്നും സമാധാനം ഉണ്ടാവില്ല. നമ്മളല്ല കർമ്മം ചെയ്യുന്നത്, പ്രകൃതി എങ്കില് പ്രകൃതിക്ക് ആരാണ് നിർദ്ദേശം കൊടുക്കുന്നത്? അതൊരു ചോദ്യമാണ് അല്ലെ. അപ്പോ ജീവൻ ഇച്ഛിക്കണോ? പരമാത്മാവ് അതറിഞ്ഞിട്ട് അർഹതയുള്ളതാണ് ലഭ്യമാക്കുക. കാർമിക് അക്കൗണ്ട്, കർമ്മ കണക്കുകളുണ്ട്. കർമ്മ കണക്കുകളുടെ ബാലൻസ് നോക്കിയിട്ടാണ് നമുക്ക് അർഹതയുള്ളത് പരമാത്മാവ് ലഭ്യമാക്കി തരികയാണ് ചെയ്യുന്നത്. ഇത് മനസ്സിലാവാൻ ഒരു ഉദാഹരണം പറയട്ടെ. അപ്പോ ഒരു ചെറുപ്പക്കാരൻ ഒരു കാറ് വാങ്ങിക്കണം, ഹോണ്ട സിറ്റി വണ്ടി വാങ്ങിക്കണം. അപ്പൊ അതിന് ബാങ്ക് ലോൺ എടുക്കണം, പിന്നെ പ്രൊമോഷൻ അടുത്ത് തന്നെ കിട്ടും, അങ്ങനെ പിന്നെ അതർ ഫണ്ട്സ് ഒക്കെ ഒന്ന് കുറച്ച് റേസ് ചെയ്യാൻ പറ്റണം എന്നൊക്കെ ഇങ്ങനെ കണക്ക് കൂട്ടിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ കുറെ കഴിഞ്ഞു, കുറെ കൊല്ലം അങ്ങനെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഇതൊക്കെ ഒത്തുവരണ്ടേ, എല്ലാ ഘടകങ്ങളും ഒത്തു വന്നു. അങ്ങനെ വന്നു, പരമാത്മാവ് സാങ്ഷൻ കിട്ടി. പരമാത്മാവിന്റെ അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. കിട്ടിയതല്ല, ഇദ്ദേഹത്തിന് ബാങ്ക് ലോൺ കിട്ടി, പ്രൊമോഷൻ കിട്ടി, അതുപോലെ അതർ ഫണ്ട്സ് റേസ് ചെയ്യാനൊക്കെ പറ്റി, എങ്ങനെയൊക്കെയോ വണ്ടി വാങ്ങിച്ചു. അപ്പൊ അവിടെ എന്താ ഉണ്ടായേ? പരമാത്മാവിന്റെ സാങ്ഷനാണ്, ഇയാൾക്ക് കിട്ടാൻ അർഹതയുണ്ടായിരുന്നു, അങ്ങനെ കിട്ടി. എന്നാ എല്ലാ കാലവും അയാൾക്ക് സന്തോഷിക്കാനാവോ? ഇല്ല. അത് ലഭിച്ചാൽ കുറച്ചു സമയം സന്തോഷം ഉണ്ടാവും അല്ലെ. വീണ്ടും മറ്റൊരു ആഗ്രഹം വരികയാണ്. അങ്ങനെ ഇച്ഛകൾ വേറെ വേറെ വരുമ്പോ അങ്ങനെ ദുഃഖങ്ങൾ വേറെ വന്നുകൊണ്ടിരിക്കും. അത്രയേ ഉള്ളൂ ഈ ഭൗതികതയില്. ക്ഷണികമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ സന്തോഷങ്ങള് അവിടെ ഇവിടെയൊക്കെ വീണ് കിട്ടിയേക്കാം. 17ാമത്തെ ശ്ലോകം. തദ്ബുദ്ധയസ്തദാത്മാനസ്തന്നിഷ്ടാസ്തത്പരായണ ഗച്ഛന്ത്യ പുനരാവൃത്തിം ജ്ഞാന നിർധൂത കൽമഷ. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം പരമ്പൊരുളിൽ, അതായത് കൃഷ്ണനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. അപ്പോ എല്ലാം നമ്മള് പരമ്പൊരുളില് ഉറപ്പിച്ചു നിർത്താൻ നമുക്ക് സാധിക്കണം. അത് പരിപൂർണ ജ്ഞാനം കൈവന്ന ഒരാൾക്കേ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് ഈ മുക്തിമാർഗത്തില് അല്ലെങ്കിൽ ആത്മീയ പാതയില് മുന്നേറാൻ കഴിയുള്ളൂ. എനിക്ക് ഏക ആശ്രയം അങ്ങാണ് എന്നുള്ള ആ ദീനമായിട്ടുള്ള ഒരു ഭാവം വേണം. കരഞ്ഞു വിളിക്കണം ഭഗവാനെ, എന്നാ ഭഗവാനെ കിട്ടും. സംസാര സാഗരേ മഗ്നം ദീനം മാം കരുണാനിധേ, കേട്ടിട്ടില്ലേ? അതുപോലെ കരഞ്ഞു വിളിക്കണം. ആ സംസാര സാഗരത്തില് മുങ്ങിക്കിടക്കണ നമ്മള് ദീനം ആ കരുണാസാഗരനെ വിളിക്കണം. അപ്പൊ ഭഗവാൻ എല്ലാവർക്കും എല്ലാം ഒരുപോലെ കൊടുക്കുന്നുണ്ട്. സൂര്യപ്രകാശം എല്ലാത്തിലും കിട്ടുന്നത് ഒരേപോലെയാണ് അല്ലെ.
എല്ലാത്തിനെയും സൂര്യപ്രകാശം കൊണ്ട് പ്രകാശമാനമാക്കുന്നു. അതുപോലെ ജ്ഞാനം കൊണ്ട് സംശയങ്ങളൊക്കെ നീങ്ങിയിട്ട് നമുക്ക് ആ മുക്തിമാർഗം മുക്തി മാർഗത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. മഴ വെള്ളമൊക്കെ എല്ലായിടത്തും ഒരുപോലെയാണ് അല്ലെ കിട്ടുന്നത്. അപ്പോ നമ്മുടെ കർത്തവ്യബോധം, അപ്പൊ നല്ല പ്രവൃത്തി, നല്ല പ്രവൃത്തിക്കാണ് നല്ല ഇച്ഛ ഉണ്ടാവണം, നല്ല പ്രവൃത്തി ഉണ്ടാവണം. അപ്പൊ ഫലം നന്നായിട്ട് വരും. മോശം ഇച്ഛയും മോശം പ്രവൃത്തി ഉണ്ടാവുമ്പോഴോ അതിന് ഫലവും മോശമായിരിക്കും. ജൈസ സംഘ് വേസ രംഗ് എന്നൊക്കെ പറയില്ലേ, അതേപോലെ നമ്മള് എപ്പോഴും നല്ല നല്ല ചിന്തകൾ വേണം, നല്ല നല്ല പ്രവൃത്തികൾ ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ. ഇത് നമ്മൾ മുമ്പ് നോക്കിയതാണ് അല്ലെ. സാക്ഷാത്കാരങ്ങൾ ബ്രഹ്മേതി പരമാത്മേതി ഭഗവാൻ ഇതി ശബ്ദത്തെ 3 തരത്തില് സാക്ഷാത്കരിക്കാൻ സാധിക്കും ഭഗവാനെ. ശ്യാമസുന്ദര കൃഷ്ണൻ. 18ാമത്തെ ശ്ലോകം. ഇതൊരു ഉജ്ജ്വലമായിട്ടുള്ള ഒരു ശ്ലോകാണ് ഇത്. വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ജൈവശ്വഭാഗേ ച പണ്ഡിതാ സമദർശിന. അറിവും വിനയവുമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായമാംസം ഭക്ഷിക്കുന്ന ചണ്ടാളനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. അപ്പോ എന്താണ് അങ്ങനെ വീക്ഷിക്കാൻ കാരണം? ഈ ജ്ഞാനി എന്തുകൊണ്ടാണ് എല്ലാവരെയും, നായയാവട്ടെ, നായമാംസം ഭക്ഷിക്കുന്നവനാവട്ടെ, ജ്ഞാനിയായിട്ടുള്ള ബ്രാഹ്മണനാവട്ടെ, ആന, പട്ടി, ആരെയെ കണ്ടാലും, ചണ്ടാളനാവട്ടെ, എല്ലാവരെയും ഒരേപോലെ എങ്ങനെയാ കാണാൻ പറ്റുന്നത്? കാരണം എല്ലാവരുടെ ഉള്ളിലുള്ളത് ആ പരമാത്മ ചൈതന്യം തന്നെയാണ് അല്ലെ, ഭഗവത് അംശങ്ങളാണ് എല്ലാവരുടെ. അപ്പൊ പുറമേ ഉള്ളതല്ല, ആ ഭൗതിക ശരീരം അല്ല ഈ ജ്ഞാനി കാണുന്നത്. ഇപ്പൊ പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ കാവ്യവസ്ത്രധാരി അല്ല അല്ലെ, വേർതിരിവില്ലാതെ ആത്മാവിനെ ദർശിക്കാൻ സാധിക്കുന്ന ആളാണ് പണ്ഡിതൻ. അറിവും വിനയവുമുള്ള ബ്രാഹ്മണനാവട്ടെ, പശു ആവട്ടെ, ആനയാവട്ടെ, നായയാവട്ടെ, എല്ലാം ചണ്ടാളനാവട്ടെ, എല്ലാവരെയും സമദൃഷ്ടിയോടെ യഥാർത്ഥ ജ്ഞാനമുള്ള ഒരു വ്യക്തി ചെയ്യുന്നത് അങ്ങനെയാണ്. അപ്പൊ പതുക്കെ പതുക്കെ നമ്മള് ഈ 3 ഗുണങ്ങളുണ്ട് എന്ന് പറഞ്ഞു, സത്വം, രജസ്, തമസ്. പതുക്കെ പതുക്കെ നമ്മൾ ഈ 3നെയും അതിക്രമിക്കണം. അങ്ങനെ ശുദ്ധ സത്വഗുണത്തിലെത്തിയാല് ഈ ജന്മത്തിൽ അല്ലെങ്കിൽ അടുത്ത ജന്മത്തിലെങ്കിലും നമുക്ക് ഭഗവത് ധാമത്തിൽ എത്താൻ സാധിക്കും. ഭഗവാൻ പരമാത്മാവാണ് എന്നുള്ള ആ സമ്പൂർണ്ണ അംശത്തില് സകല ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ ഭഗവാൻ കുടികൊള്ളുന്നുണ്ട്. അംശങ്ങളായിട്ട് ഭഗവാന്റെ അംശങ്ങളായിട്ട് സർവ്വജീവജാലങ്ങളുടെ ഉള്ളിലും ഭഗവാൻ കുടികൊള്ളുന്നുണ്ട്. അപ്പോ ഭഗവാനുമായിട്ട് അവർക്കെല്ലാം ബന്ധമുണ്ട്. നമുക്കുള്ള ബന്ധം പോലെ തന്നെ ഓരോ ജീവജാലങ്ങൾക്കും ബന്ധമുണ്ട്. അത് ജ്ഞാനിക്ക് അറിയാം. 15ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ. എല്ലാവരുടെയും അഹം സന്നിവിഷ്ടോ, ഞാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ വസിക്കുന്നുണ്ട് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. വേറൊരിടത്ത് പറയുന്നുണ്ട്, ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി. ഞാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ വസിക്കുന്നുണ്ട്. 2 സ്ഥലത്ത് ഭഗവത്ഗീതയിലെ തന്നെ ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? അറ്റൻറ്റീവായിട്ട് നാമജപം ചെയ്യുക. ആ ഭാവമുണ്ടല്ലോ, ആ ഭാവമാണ് നമ്മൾ എത്രത്തോളം ഭഗവാനോട് ഫോക്കസ്ഡ് ആണ്, അതാണ് ഭഗവാൻ നോക്കുക. ഭാവഗ്രാഹി ജനാർദ്ദന എന്നല്ലേ. അപ്പോ നമ്മള് അങ്ങനെ ഇൻഅറ്റൻറ്റീവ് ആയിട്ടല്ല നമ്മൾ നാമജപം ഇത്ര റൗണ്ട് എത്തിക്കുക, അതല്ല. നമ്മൾ ചെല്ലുമ്പോൾ വളരെ അറ്റൻറ്റീവ് ആയിട്ട് വളരെ എന്താ പറയാ, നല്ല ശ്രദ്ധയോട് കൂടിയിട്ട് നമ്മൾ വേണം നാമം ജപിക്കാൻ. എന്നാൽ ഭഗവാൻ അത് മനസ്സിലാക്കും. ഭഗവാൻ നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാവും. 20ാമത്തെ ശ്ലോകം. ന പ്രഹൃഷ്യേത് പ്രിയം പ്രാപ്യ നോദ്യുജേത് പ്രാപ്യ ച പ്രിയം സ്ഥിരബുദ്ധിരസമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിതഃ. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതിക അതീതൻ തന്നെ. ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തി സമഭാവനയിലാണ് അല്ലെ. ശരീരവും താനും ഒന്നാണെന്നുള്ള മിഥ്യാബോധമൊന്നുമില്ല. താൻ ഈ കാണുന്ന ദേഹമല്ല,
ഭഗവാന്റെ അംശമാണ് എന്ന് അയാൾക്കറിയാം. അപ്പൊ നേട്ടങ്ങളിൽ മതിമറന്നിട്ട് ആഹ്ലാദമില്ല, നഷ്ടങ്ങളിൽ ദുഃഖമില്ല. ക്രമേണ ആ പരിപൂർണ ശാസ്ത്രജ്ഞാനത്തിന്റെ മണ്ഡലത്തിലേക്ക് ആ ജ്ഞാനി ഉയരുക തന്നെ ചെയ്യും. അപ്പൊ ബ്രഹ്മഭൂത പ്രസന്നാത്മാ നശോചതി നകാംക്ഷതി എന്നാണ്. ബ്രഹ്മഭൂതൻ ആവുകയാണ്, ആ യോഗിയുടെ ആ നിലയിലേക്ക് വരികയാണ് ആ ചെയ്യണേ. അപ്പൊ ദ്വന്ദ്ങ്ങളില്ല, സർവഭൂതങ്ങളിൽ ദയ, സുഖം ദുഃഖം മാനം അപമാനം എല്ലാം ഒരേപോലെയുള്ളൂ. ഇന്ദ്രിയ തൃപ്തിക്കായിട്ട് നമ്മൾ കർമ്മം ചെയ്തുകൊണ്ടിരുന്നാല് അത് ദുഃഖദായകമാണ്. അപ്പൊ നമ്മളിപ്പോ ഒരു ഗുലാബ് ജാമുൻ വളരെ ടേസ്റ്റ് ആണ് അല്ലെ കഴിക്കാന്. അപ്പൊ അത് 2ഓ 3ഓ ഒക്കെ കിട്ടി, നല്ല രസമായിട്ട് കഴിച്ചു. പിന്നെയും 5, 15, 20 ഒക്കെ കഴിച്ചാലത്തെ അവസ്ഥയോ വോമിറ്റ് ചെയ്യും അല്ലെ. അപ്പൊ ഭൗതികേച്ഛ പിന്നെ ദുഃഖമായിട്ട് മാറുകയാണ്, ആഗ്രഹം ആസക്തി പിന്നെ ദുഃഖമായിട്ട് മാറുക. അതുപോലെ ഓരോന്നും, ഇതിപ്പോ ഒരു ടിപ്പിക്കൽ എക്സാമ്പിൾ നോക്കുമ്പോ അങ്ങനെ ഭൗതിക ആസക്തി അതിനെ ചിന്തിച്ചിരുന്നാൽ കൂടി വരും, അത്രയ്ക്കും ദുഃഖം ഉണ്ടാവും നമുക്ക്. എത്രത്തോളം നമ്മൾ അറ്റാച്ച്ഡ് ആണോ ഭൗതികതയോട്, അത്രയും നമ്മൾ ദുഃഖത്തിനെ സ്വീകരിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. 22ാമത്തെ ശ്ലോകം. യേ ഹി സംസ്പർശജാ ഭോഗ ദുഃഖയോനയ ഏവ തേ ആദ്യന്തവന്ത കൗന്ദേയ ന തേഷു രമതേ ബുധഃ. ബുദ്ധിമാൻ ഭൗതികേന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളത് കൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. ഭൗതിക സുഖങ്ങളൊക്കെ ക്ഷണികമാണ്, നമുക്കറിയാം. ഒരു വ്യക്തി ഇപ്പോ കാറ് വാങ്ങി, സന്തോഷായി. കേടുവന്നാലോ സങ്കടമായി അല്ലെ. ഇവിടെ നോക്കൂ, പിക്ചറിൽ നോക്കൂ, ഇവിടെ ഈയാമ്പാറ്റകള്, മഴപ്പാറ്റകള്, എന്താ ഓരോരുത്തരും ഓരോന്നാ പറയാ. ആ പാറ്റകൾ ഉണ്ടല്ലോ, ഈ തീയ് ബൾബ് കത്തണത് ഒക്കെ കണ്ടു കഴിഞ്ഞാല് അതിന് കണ്ണിന്റെ ആ ഇന്ദ്രിയത്തിന്റെ ആസക്തിക്ക് വേണ്ടിയിട്ടാണ് വന്ന് ചൂടുണ്ടായിരിക്കുമല്ലോ, അഗ്നിക്കായാലും ബൾബിനായാലും. അപ്പൊ ആ ചൂട് തട്ടിയിട്ട് അതിന്റെ ചിറകുകൾ അറ്റുപോവും, അങ്ങനെ അതവിടെ കിടക്കും. നമ്മളറിയാലേ, മഴക്കാലത്തൊക്കെ പിന്നെ അടിച്ചു വാരാൻ പോകുമ്പോ ഒരുപാട് മഴപ്പാറ്റകൾ ഇങ്ങനെ അവിടെ ചത്തിട്ടും ഒക്കെ നടക്കുന്നുണ്ടാവും, അടിച്ചു വാരി കളയണം. അത് അങ്ങനെ കൂട്ടത്തോടെ അത് ചാവുകയാണ് ചെയ്യുന്നത്. അതുപോലെ മാന് കണ്ടൂടെ, വേട്ടക്കാരന്റെ പാട്ടും ഒക്കെ കേൾക്കുമ്പോ അതിന്റെ ആ കാതിന്റെ ശ്രവണത്തിന്റെ സുഖം ആസ്വദിച്ചിട്ട് അതിങ്ങനെ ഓടുമ്പോൾ എന്താണ്ടാവുക, അതിന്റെ കൊമ്പുകൾ ഒരു പ്രത്യേക കൊമ്പാ, അത് ഈ വള്ളികളിലൊക്കെ ഉടക്കി നിൽക്കുമല്ലേ. ഒന്നുകിൽ അത് വേടന് പിടിക്കാൻ എളുപ്പം, അതല്ലെങ്കിൽ സിംഹം അങ്ങനെയുള്ള മൃഗങ്ങളൊക്കെ വന്ന് അതിനെ പിടിക്കുമല്ലേ, അതിന്റെ നാശത്തിന് കാരണമാവുന്നു. അതുപോലെ വണ്ട്, താമരയില് വണ്ട് സുഗന്ധം ഉണ്ട്, പിന്നെ തേനുണ്ട്. അങ്ങനെ പൂവിനകത്ത് ഇരിക്കുകയാണ്, മതിയാവണില്ല, അവിടെ തന്നെ ഇരിക്കുകയാണ്. വൈകുന്നേരം ആവുമ്പോ ആ താമര അടഞ്ഞു പോവും അല്ലെ, കൂമ്പല് പോലെയാവും. അങ്ങനെ അടഞ്ഞു പോകുമ്പോ അത് അതിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് പെട്ടുപോവാണ്. അങ്ങനെ അത് മൂക്കിന്റെ ത്വര കാരണത്താല്. അതുപോലെ ഇവിടെ മത്സ്യത്തിനെ നോക്കൂ, മത്സ്യത്തിനുള്ള ഒരു ഇര ഇട്ട് കൊടുത്തിട്ടാണ് ചൂണ്ടയില് മത്സ്യത്തെ പിടിക്കുന്നത്. നാക്കിന്റെ ത്വരയ്ക്ക് വേണ്ടിയിട്ടാണ് മത്സ്യം ചെന്ന് അപകടത്തിൽപ്പെടുന്നത്. അതേപോലെ ഇവിടെ കൊമ്പനാന ഒരു കുഴിയിൽ പെടുന്നത്, അത് അപ്പുറത്ത് പിടിയാനയെ നിർത്തിയിട്ട്, അപ്പോ സ്പർശന സുഖം തേടി പോയിട്ടാണ് ആപത്തിൽ പെടേണ്ടി വരുന്നത്. അങ്ങനെ ഓരോരോ ഇന്ദ്രിയങ്ങളുടെ സുഖം നോക്കി പോകുമ്പോ നമുക്ക് കിട്ടുന്നത് സുഖങ്ങളല്ല, യഥാർത്ഥ സുഖമല്ല, ആപത്താണ് വന്നു ചേരുന്നത് എന്നിവിടെ ഉദാഹരണത്തിലൂടെ കാണിക്കുകയാണ്. മൃഗങ്ങളുടെ ഓരോ ഇന്ദ്രിയങ്ങൾ മാത്രമാണ് ശക്തിമത്തായിട്ടുള്ളത്, എന്നാൽ നമ്മുടെയോ മനുഷ്യന്റെ 5 ഇന്ദ്രിയങ്ങളും പവർഫുൾ ആണ്. അപ്പൊ വിഷയസുഖങ്ങൾ നേടാനായിട്ട് കഷ്ടപ്പെടുകയല്ല നമ്മൾ വേണ്ടത്, തപോനിഷ്ഠനായിട്ട് ജീവിക്കുക, എന്നാല് സത്വശുദ്ധി ഉണ്ടാവും. അങ്ങനെ അപരിമിതമായിട്ടുള്ള അതീന്ദ്രിയ ആനന്ദം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അല്ലാതെ ഈ 5 പവർഫുൾ ആയ ഇന്ദ്രിയങ്ങളെ പുറത്തോട്ട് അതിനെ വ്യാപരിപ്പിച്ചു കഴിഞ്ഞാല് ഒരിക്കലും നമുക്ക് ആനന്ദം അനുഭവിക്കാൻ സാധിക്കില്ല, മറിച്ച് ദുഃഖം മാത്രമാണ് നമുക്ക് ഉണ്ടാവുള്ളൂ. ഇപ്പൊ പത്മപുരാണത്തിൽ പറയുന്നുണ്ട്, രമന്തേ യോഗിനോനന്ദേ സത്യാനന്ദ ചിദാത്മനി
ഇതി രാമപദേനാസൗ പരം ബ്രഹ്മാതിദീയതേ. യോഗികള് പരമസത്യത്തിൽ നിന്ന് അനന്തവും ഇന്ദ്രിയാതീതവുമായ ആനന്ദം അനുഭവിക്കുകയാണ്. അതുകൊണ്ട് ഭഗവാൻ എന്ന പരമസത്യത്തിന് രാമൻ എന്ന് പേരുണ്ടായി എന്ന്. അപ്പൊ ആ പരമസത്യത്തിൽ നിന്ന് കിട്ടണ ആ ആനന്ദം, അനന്തമായിട്ടുള്ള ആനന്ദം ഉണ്ടല്ലോ, അത് അനുഭവിക്കാനാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. 25-ാമത്തെ ശ്ലോകം. ലഭന്തെ ബ്രഹ്മനിർവാണ മൃഷയ ക്ഷീണകൽമഷ ഛിന്നദ്വൈതായതാത്മാന സർവഭൂതഹിതേരത. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമ ഐശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവപാപങ്ങളിൽ നിന്നും മോചനം നേടിയവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. കൃഷ്ണനാണ് എല്ലാത്തിൻ്റെയും ഉറവിടം എന്നറിയുന്ന ഒരു വ്യക്തി ആ ബോധത്തോടെ പ്രവർത്തിക്കുമ്പോൾ അത് ലോകക്ഷേമകരമായിട്ട് മാറും. അങ്ങനെ പ്രഭുപാദ് പറയുന്നുണ്ട് 4 യമനിയമങ്ങള് അവയെ കൃത്യമായിട്ട് അനുസരിക്കുക. എന്തൊക്കെയാണ്? നോ മീറ്റ് ഈറ്റിംഗ്, മാംസഭക്ഷണം വേണ്ട. പിന്നെന്താണ്? നോ ഇൻടോക്സിക്കേഷൻ, ഒരു ലഹരി പദാർത്ഥം ഉപയോഗിക്കരുത്. നോ ഗാംബ്ലിംഗ്, ആരെയും ഒരു ചതിയിലും പെടുത്തരുത്. നോ ഇല്ലിസിറ്റ് സെക്സ് എന്നാണ്. 4 യമനിയമങ്ങളുണ്ട്, റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ്. അത് നമ്മൾ കർശനമായിട്ട് അനുസരിക്കുക തന്നെ വേണം. അത് നമ്മുടെ ലൈഫ് മാനുവൽ ആക്കിയിട്ട് നമ്മൾ ചെയ്യണം. പിന്നെ ഭഗവാനെ പ്രാർത്ഥിക്കണം, ജപം ചെയ്യണം. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആ പരമസത്യത്തിൽ നിന്നുള്ള ആ അനന്തമായിട്ടുള്ള ആനന്ദം എപ്പോഴും നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോ എങ്ങനെയാണ് ഈ 4 റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ് അനുസരിച്ച് ജീവിക്കേണ്ടത് എങ്ങനെയാണെന്ന് പ്രഭുപാദ് പഠിപ്പിക്കുന്നുണ്ട്. കൂടാതെ ജീവിക്കാൻ മാത്രമല്ല, ആ മരിക്കാനും, ആ മരണം അത് നമ്മളും ഭഗവാനുമായിട്ടുള്ള ഒരു മീറ്റിംഗ് ആണ്. അതൊരു മഹോത്സവമാക്കി മാറ്റണം നമുക്ക്. എന്താ മരണത്തിനെ എല്ലാവർക്കും ഭയമാണ്, ഭയത്തോടെയാണ് അങ്ങനെ വീക്ഷിക്കുന്നത് അല്ലെ മരണത്തിനെ. അതല്ല, പ്രഭുപാദ് പറയുന്നുണ്ട് ആ മരണം നമുക്കൊരു മഹോത്സവമാക്കണം. കാരണം എന്താണ്? ആ നമ്മുടെ ജീവാത്മാവ്, നമ്മളാകുന്ന ജീവാത്മാവ് ഭഗവാനിലേക്ക് ചേരാൻ പോവാ, ഭഗവാനെ മീറ്റ് ചെയ്യണേ. ആ സന്ദർഭത്തിൽ നമ്മൾ സന്തോഷിക്കല്ലേ വേണ്ടത്. നമ്മൾ ഈ ഭൗതികതയിൽ ഇങ്ങനെ കിടന്ന് ആ ജനിമൃതികളിൽ കിടന്ന് ഉഴന്ന് എത്രയോ 84 ലക്ഷം തരം ആ ശരീരങ്ങൾ എടുത്ത് ജനിച്ച് മരിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ് അല്ലെ. ആ ജീവാത്മാക്കൾക്ക് ഒരു ഭഗവാനിലേക്കുള്ള ഒരു കൂടിച്ചേരല്, ഭഗവാനെ കണ്ടുമുട്ടല്, അതൊരു മഹോത്സവമല്ലേ ആവണ്ടേ. അപ്പൊ നമ്മള് മരണത്തിനെ ഭയക്കല്ല വേണ്ടത്. ആ ജീവിതകാലം മുഴുവനും അങ്ങനെ ചിട്ടയോട് കൂടിയിട്ട്, തപോനിഷ്ഠയോട് കൂടിയിട്ട് ജീവിച്ച് അവസാനം ആ മരണം എന്നുള്ള മഹോത്സവം, ഭഗവാനോട് ചേരുന്ന ആ ഭഗവാനുമായിട്ടുള്ള മീറ്റിംഗ്, അതൊരു മഹോത്സവമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കട്ടെ. 26-ാമത്തെ ശ്ലോകം. കാമക്രോധ വിമുക്താനാം യദീനാം യതചേതസാം അഭിതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനാം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്കു വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അജിരേണ പരമപദപ്രാപ്തി സുനിശ്ചിതമാണ്. എന്താ അവിടെ പറയണത്? ഭാഗവതത്തിൽ പറയുന്നുണ്ട്, പവിത്ര ആത്മാക്കളിൽ വെച്ചിട്ട് ഏറ്റവും ഉത്തമരാണ് അത്രേ കൃഷ്ണാവബോധമുള്ളവര്. ഭാഗവതം 4 സ്കന്ധത്തില് 22-39 ശ്ലോകത്തിലാണ്. യത് പാദപങ്കജപലാശ വിലാസ ഭക്ത്യാ കർമാശയം ഗ്രഥിതമുദ്ഗ്രഥയന്തി സന്തഃ തദ്വന്നരിക്ത മദയോ കഥയോ വിരുദ്ധ സ്രോതോ ഗണാസ്തമരണം ഭജ വാസുദേവം. കാമനകൾ കളഞ്ഞിട്ട് ഭഗവത് പാദ സേവയിൽ മുഴുകി അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കുന്നവരാണ് ഭക്തര്. അവരെ പോലെ ഇന്ദ്രിയ സുഖങ്ങൾ ത്യജിക്കാൻ മഹർഷീശ്വരന്മാർക്ക് പോലും സാധിക്കില്ല. കാമനകളൊക്കെ കളയണം. ഇന്ദ്രിയങ്ങളെ നമ്മള് ആ വിഷയങ്ങളിൽ വ്യാപരിക്കാൻ വിടാതെ റെഗുലേറ്റ് ചെയ്യണം. അങ്ങനെ ഭഗവത് പാദ സേവയിൽ മുഴുക. അങ്ങനെ കിട്ടുമ്പോഴാണ്, ആ പരമസത്യത്തിനെ അറിയുമ്പോഴാണ് നമുക്ക് അനന്തമായിട്ടുള്ള ആനന്ദം, അതീന്ദ്രിയ ആനന്ദം,
അതാണ് ഭക്തര് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരെ പോലെ ഇന്ദ്രിയ സുഖങ്ങൾ ത്യജിക്കാൻ മഹർഷിമാർക്ക് പോലും ആവില്ല. കാരണം എന്താണ്? ഈ ആത്മീയ ആനന്ദം ഒരിക്കൽ അനുഭവിച്ചവർക്ക് ഈ ഭൗതിക ആനന്ദങ്ങള്, ക്ഷണിക സുഖങ്ങളൊക്കെ വെറും തുച്ഛമായിട്ടേ തോന്നുള്ളൂ. അതിനുവേണ്ടി അവര് ഒട്ടും സമയം കളയില്ല. അവര് ഈ അതീന്ദ്രിയ ആനന്ദം, അത് ശാശ്വതമായിട്ടുള്ള ആനന്ദം അനുഭവിച്ചു കഴിഞ്ഞു ആ ഭക്തൻ പിന്നെ ഉണ്ടോ ഈ നിസ്സാരത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നു, അതിനുവേണ്ടി കാത്തു നിൽക്കുന്നു അല്ലെ? നമ്മള് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എന്താ പറയാ, ഖാലി ഹാത്തായ ഖാലി ഹാത്ത് ജാനാ ഹെ എന്ന് പറയും അല്ലെ? നമ്മൾ വെറും കൈയോടെയാണ് വന്നത്, അതുപോലെ നമ്മൾ പോകുന്നതും വെറും കൈയോടെയാണ്. ഇതിപ്പോ വാടക വീടാണ് നമുക്ക് കിട്ടിയേക്കണത് അല്ലെ? ഹൗസ് ഓണറുടെ എവിക്ഷൻ നോട്ടീസ് എപ്പോഴാ കിട്ടാന്ന് അറിയില്ല. ആ ഉടനടി നമുക്ക് പോകേണ്ടി വരികയാണ്. അപ്പോ ആ ജനന മരണത്തിന്റെ ഇടയിലുള്ള ഈ ചെറിയൊരു കാലയളവ്, അത് ശാന്തിയോടെ നമ്മൾ ജീവിക്കണ്ടേ? അപ്പൊ അതിനാണ് നമ്മള് ജപം ചെയ്യണം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ അർത്ഥം എന്താണ് എന്നറിയോ? അതിന്റെ അർത്ഥം ഹരേ എന്ന് പറഞ്ഞാൽ രാധാറാണിയാണ്. ഹരേ കൃഷ്ണ, കൃഷ്ണ എന്ന് പറഞ്ഞാൽ ഓൾ അട്രാക്റ്റീവ് ആണ്. രാമ എന്ന് പറഞ്ഞാൽ രമിക്കണത് തന്നെയാണ് അർത്ഥം. അപ്പൊ ഈ ആത്മാവിനെ ഭഗവത് സേവനത്തിൽ ഉൾപ്പെടുത്തണം എന്നുള്ള ഒരു അപേക്ഷയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പോ നാമജപവും സേവനവും ഒക്കെ നമ്മൾ നടത്തിക്കൊണ്ട്, ഭഗവാനെ സേവിക്കലും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കണം. അപ്പൊ ഭഗവാനോട് നമ്മൾ നിരന്തരം റിക്വസ്റ്റ് ചെയ്യാണ്, ഭഗവാനെ എൻ്റെ ഈ ആത്മാവിനെ അങ്ങയുടെ സേവനത്തില് ഉൾപ്പെടുത്താൻ ദയവുണ്ടാവണേ എന്നിങ്ങനെ നമ്മള് നിരന്തരം ജപം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഹരേ കൃഷ്ണ. പിന്നെ നോട്ടം കൊണ്ട് മാത്രമാണത്രേ മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്, ആമ ധ്യാനം കൊണ്ടും. ഇപ്പൊ മത്സ്യം വെള്ളത്തിൽ മുട്ടയിടും അല്ലെ? പിന്നെ അതിനെ അടയിരിക്കാനൊന്നും പറ്റില്ല, അത് നോക്കും വെറുതെ, അങ്ങനെ കുട്ടികൾ വിരിഞ്ഞു അങ്ങനെ വരും. ആമയാണെങ്കിൽ കരയിൽ മുട്ടയിടും, പിന്നെ അത് വെള്ളത്തിൽ കിടന്നുകൊണ്ട് ആ മുട്ടയിൽ മനസ്സ് വന്നു, അങ്ങനെ ആ കുട്ടികൾ വിരിയാണ്. അതേപോലെ ഭക്തൻ എന്താ ചെയ്യണ്ടേ? കൃഷ്ണാവബോധമുള്ള ഭക്തനും ഭഗവത് ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനാണ് എന്നുണ്ടെങ്കിലും നിരന്തരമായിട്ടുള്ള ധ്യാനം കൊണ്ടും കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാൻ സാധിക്കും ഭക്തന്. അപ്പൊ എപ്പോഴും നമ്മുടെ മനസ്സില് ഭഗവത് ചിന്തകൾ മാത്രം ഉണ്ടായാൽ മതി. അപ്പോ നമുക്ക് ഭഗവത് ധാമത്തിലേക്ക് സ്വയം ഉയരാൻ സാധിക്കും. ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം അയാൾക്ക് അനുഭവപ്പെടില്ല. സദാ പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് മൂലം പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത ഈ അവസ്ഥയാണ് ബ്രഹ്മനിർവാണം. അപ്പൊ ഒരിക്കൽ നമുക്ക് ആ ശാശ്വത ആനന്ദത്തിനെ അനുഭവിക്കാൻ സാധിച്ച പിന്നെ ഈ ഭൗതികത്തിലേക്ക് ഒരു ശ്രദ്ധയുണ്ടാവില്ല. അങ്ങനെ പരമപുരുഷനിൽ തന്നെ മുഴുകിയിട്ട് ഈ പ്രാപഞ്ചിക ക്ലേശങ്ങൾ ഒന്നുമില്ല, അങ്ങനെയുള്ള ആ അവസ്ഥയിൽ എത്താൻ പറ്റും. അതിനെ ബ്രഹ്മനിർവാണം എന്നാണ് പറയുക. 29ാമത്തെ ശ്ലോകം അതാണ് വളരെ വളരെ ഉജ്ജ്വലമായിട്ടുള്ള ഒരു ശ്ലോകാണ്. ഇതെല്ലാവരും പഠിക്കണം. ഭോക്താരം യജ്ഞതപസാം സർവലോകമഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. ഒരു പീസ് ഫോർമുലയാണ് ഇത്, ഭഗവാൻ തന്നിട്ടുള്ള ഒരു ശാന്തി മന്ത്രാണ് ഇത്. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. ഭോക്താരം യജ്ഞ തപസാം, യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഒക്കെ ഭോക്താവ് ഭഗവാനാണ്. സർവലോക മഹേശ്വരൻ, സർവലോകങ്ങളുടെയും ഈശ്വരനാണ്. സുഹൃതം സർവഭൂതാനാം, എല്ലാ ജീവജാലങ്ങളുടെയും സുഹൃത്താണ്. അങ്ങനെയുള്ളത് ജ്ഞാത്വാമാം ശാന്തി, അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ അറിവുള്ള ഒരു ഭക്തൻ ശാന്തി നേടുന്നു എന്നാണ്. ഭൗതിക ക്ലേശങ്ങൾ പിന്നെ അയാൾക്ക് ഉണ്ടാവില്ല. അപ്പൊ ഇതിലും വലിയ ഒരു പ്രൂഫ് വേണോ അല്ലെ? ഇനി ഡിവോഷൻ ചെയ്യാൻ, ആ ഡിവോഷൻ എന്ന് പറഞ്ഞ ഭഗവത് സേവൻ എന്ന് പറഞ്ഞത് അത് നമ്മുടെ ഡ്യൂട്ടിയാണ്. ഭഗവാനാണ് എല്ലാത്തിൻ്റെയും കൺട്രോളർ.
എല്ലാത്തിന്റെയും എൻജോയർ, എല്ലാം പ്രൊപ്പറേറ്റർ, എല്ലാം ഭഗവാനാണ്. ഇതറിഞ്ഞാ പിന്നെ നമ്മുടെ ഡ്യൂട്ടി എന്താണ്? ഭഗവത് സേവനം മാത്രല്ലേ, വേറെന്തെങ്കിലും ആണോ? ഇപ്പോ നമ്മൾ നന്നാവണം എന്ന് ആഗ്രഹമുള്ളത് നമ്മുടെ അച്ഛനോ, കുട്ടികൾ നന്നാവണം എന്ന് ആഗ്രഹമുള്ളത് അച്ഛനും അമ്മമാർക്കാണ്. അതേപോലെ ഭഗവാനും നമ്മളൊക്കെ നന്നാവണം, തിരിച്ച് ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തണം എന്ന് ഭഗവാൻ അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇത്രയും ആ രഹസ്യമായിട്ടുള്ള ആ കാര്യങ്ങളൊക്കെ ഭഗവാൻ വെളിപ്പെടുത്തി തന്നോണ്ടിരിക്കുകയാണ് ഓരോരോ ചാപ്റ്ററിൽ കൂടി, ഓരോരോ ശ്ലോകങ്ങളിൽ കൂടി. അപ്പോ ഏത് കർമ്മം ചെയ്യുമ്പോഴും ഞാൻ ചെയ്തു എന്നുള്ള അഹംഭാവം ഉണ്ടാവരുത്. ഭഗവാന്റെ കൃപ കൊണ്ട് എനിക്കത് ചെയ്യാൻ സാധിച്ചു, ഞാനും ഭഗവാനും കൂടി എങ്ങനെയൊക്കെയോ അതോ ചെയ്തു ഒപ്പിച്ചു, അങ്ങനെയൊക്കെ പറയാൻ പാടുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ആ സത്യം, ഭഗവാനാണ് എല്ലാം എന്നറിഞ്ഞ ആ സത്യത്തെ അറിഞ്ഞവന് ശാന്തി ഉണ്ടാവും എപ്പോഴും. മായയിൽ ബന്ധിതരായിട്ട് ഉള്ള ജീവാത്മാക്കള് ഒക്കെ ശാന്തി ലഭിക്കാനാണ് അൾട്ടിമേറ്റ് ആയിട്ട് എല്ലാവരുടെയും ആഗ്രഹം. അതിനെന്ത് ചെയ്യണമെന്ന് അറിയണില്ല എന്ന് മാത്രം. അപ്പൊ നമ്മളുടെ എല്ലാം മനുഷ്യന്റെ പ്രത്യേകിച്ച് മാനുഷിക പ്രവർത്തനങ്ങളുടെ ഒക്കെ ലക്ഷ്യം കൃഷ്ണ ഭഗവാനായിരിക്കണം. ഭഗവത് പ്രാപ്തി അതിന് ലക്ഷ്യമാക്കിക്കൊണ്ട് നമ്മള് പ്രവർത്തിക്കണം എപ്പോഴും. അപ്പൊ അദ്ദേഹത്തിന്റെ സേവനത്തിനായിട്ട് സർവസ്വവും സമർപ്പിക്കണം. എല്ലാത്തിലും ശ്രേഷ്ഠൻ പ്രഭു ശ്രീകൃഷ്ണനാണ്. തമീശ്വരാണാം പരമം മഹേശ്വരം എന്നാണ് ശ്വേതാശ്വതര ഉപനിഷത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോ ഭഗവാനാണ് എല്ലാം പരമശ്രേഷ്ഠൻ, പരമപ്രഭുവായിട്ടുള്ള ആ ശ്രീകൃഷ്ണന്റെ സേവനത്തിനായിട്ട് നമ്മുടെ സർവസ്വവും സമർപ്പിക്കുക. എല്ലാ സമയവും ഭഗവത് സേവനത്തിനായിട്ട് വിനിയോഗിക്കുക. അങ്ങനെ ചെയ്താലാണ് നമുക്ക് ശാന്തി ഉണ്ടാവുള്ളൂ. അതാണ് ഇവിടെ ഈ ശ്ലോകത്തില് പറയുന്നത്. ഇപ്പൊ ഭൗതികതയിൽ നമ്മൾ എത്രത്തോളം കൂടുതൽ വീണ് കിടക്കണോ അത്രത്തോളം നമുക്ക് ദുഃഖം മാത്രമേ ഉണ്ടാവുള്ളൂ, ശാന്തി ഒരിക്കലും ഉണ്ടാവില്ല. 84 ലക്ഷം ജന്മങ്ങൾ കഴിഞ്ഞിട്ട് നമുക്ക് ഭഗവാനാണ് അല്ലേ നമ്മുടെ നിത്യബന്ധു. അന്നു മുതലേ ഭഗവാൻ നമ്മുടെ ബന്ധുവാണ്. ഇപ്പൊ ഈ ജന്മത്തിൽ കാണുന്ന ബന്ധുക്കള് നമ്മുടെ അച്ഛൻ, അമ്മ, ഭാര്യ, കുട്ടികള് ഒക്കെ ഉണ്ട് അല്ലേ, അത് ഈ മുമ്പത്തിലെ മാത്രം ബന്ധുക്കളാണ്. പക്ഷെ ഈ ജന്മം കഴിഞ്ഞാലും നമ്മുടെ ബന്ധുവായിട്ട്, നിത്യ ബന്ധുവായിട്ട് ഭഗവാനാണ് ഉണ്ടാവുക. മുൻ ജന്മങ്ങളിലൊക്കെ ഭഗവാൻ നമ്മുടെ ബന്ധുവായിരുന്നു അല്ലേ. അങ്ങനെ ഇപ്പൊ ഞാൻ അങ്ങയുടെ നിത്യദാസനാണ് എന്നാണ് നമ്മൾ പറയേണ്ടത്. അങ്ങയുടെ ഞാൻ നിത്യദാസൻ, എനിക്ക് അങ്ങയെ ഇത്രയല്ലേ സേവനം ചെയ്യാൻ സാധിച്ചുള്ളൂ, ഇനിയും എനിക്ക് സാധിച്ചില്ലല്ലോ എന്നാണ് നമ്മൾ കരുതേണ്ടത്. ഓരോ ദിവസവും ഓരോ ഭക്തന്മാര് ശരിക്കും പറയാണ് ആചാര്യന്മാര്, ഈ ഭക്തൻ സന്ധ്യ മയങ്ങിയ ഭക്തൻ ശരിക്കും കരയും എന്നാ പറയണേ. ഇന്ന് എനിക്ക് ഭഗവത് ദർശനം കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് രാവിലെ മുതൽ അവര് ഭഗവാനെ സേവനം തന്നെയാണ് ചെയ്യണേ, എന്നിട്ടും അവർക്ക് ഭഗവത് ദർശനം സാധിച്ചില്ല എന്ന് പറഞ്ഞ് ഓരോ സന്ധ്യ മയങ്ങുമ്പോഴും അവര് സങ്കടപ്പെടുകയാണ് ചെയ്യണേന്നാ പറയാ. അത്ര ഭഗവാനെ കിട്ടാൻ ഭഗവാനോട് ആസക്തി ഉണ്ടാവണം നമുക്ക്. അങ്ങനെയാണ് നമ്മുടെ എത്ര കർമ്മഫലം, എത്ര കർമ്മ കണക്കുകളില് എത്രത്തോളം ദുഷ്കൃത ഉണ്ടെന്ന് അറിയില്ല, അത്രയും നമ്മള് ലേറ്റ് ആവും ഭഗവാനെ കിട്ടാൻ. അപ്പൊ അതുകൊണ്ട് നമ്മൾ കൂടുതൽ ഭഗവാനെ ഇങ്ങനെ വിളിക്കണം, ഭഗവാനെ പ്രാർത്ഥിക്കണം, നാമം ജപിക്കണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് വേഗം നമ്മുടെ കാർമിക് അക്കൗണ്ട് ഒക്കെ ബാലൻസ് നില്ലായി പോവാ. എന്നിട്ട് നമുക്ക് ഭഗവാനെ കിട്ടും. അപ്പോ ഭഗവാനോട് പ്രാർത്ഥിക്കാം, ഞാൻ ഈ ജനന മരണ ഈ സാഗരത്തിൽ പതിച്ചേക്കാണ്, ദയവായിട്ട് എന്നെ കരകയറ്റിയിട്ട് അങ്ങയുടെ പാദരേണുക്കളിൽ ഒന്നായിട്ട് വെക്കണേ ഭഗവാനെ എന്നിങ്ങനെ നമ്മൾ ഭഗവാനോട് എപ്പോഴും പ്രാർത്ഥിക്കണം. ഐ നന്ദതനൂജ കിങ്കരം പതിതം മാം വിഷമേ ഭവാംബുധൗ കൃപയാ തവ പാദപങ്കജസ്ഥിത ധൂളീ സദൃശം വിചിന്തയാ എന്നാണ്. അങ്ങനെ ഭഗവാനോട് എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കണം. ചൈതന്യ മഹാപ്രഭുവിനെ നമ്മൾ പറഞ്ഞു നാമസങ്കീർത്തനം പ്രചരിപ്പിക്കാനും നാമസങ്കീർത്തനം നമുക്ക് തരാൻ വേണ്ടിയിട്ട് 500
വർഷം മുമ്പ് ഭഗവാൻ കൃഷ്ണൻ തന്നെ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നു. അങ്ങനെ അദ്ദേഹത്തിന് 6 പ്രധാന ശിഷ്യരായിരുന്നു, ഗോസ്വാമികൾ എന്നാ പറയാ, ഷഡ് ഗോസ്വാമിമാര്. അതിലൊരാളാണ് ശ്രീല രൂപ ഗോസ്വാമി. അദ്ദേഹം എന്നും വൃന്ദാവനത്തിലാണ്, സാളഗ്രാമങ്ങള് പൂജ ചെയ്യും. അപ്പൊ എന്നും ഭഗവാനെ ദർശിക്കുന്ന പറയണ, ഭഗവാൻ ദർശനം കൊടുക്കാറുണ്ട്. അത്രയും ഭഗവാനില് മുഴുകിയിട്ടാണ് അദ്ദേഹം ജീവിച്ചത്. അങ്ങനെ ഒരു ദിവസം ഒരു ഭക്തൻ കുറച്ച് ആഭരണങ്ങളും വസ്ത്രങ്ങളും ഒക്കെ കൊണ്ടുവന്ന് കൊടുത്തു. അത് കിട്ടിയപ്പോ ഗോസ്വാമി ചിരിച്ചു. അപ്പൊ പറഞ്ഞു, എന്റെ കയ്യിൽ വിഗ്രഹം ഇല്ലല്ലോ, സാളഗ്രാമശിലയല്ലേ ഉള്ളത്, ഞാൻ അതല്ലേ പൂജിക്കണത് എന്ന് പറഞ്ഞു. പിന്നെ ഭക്തനൊന്നും പറഞ്ഞില്ല, ഭക്തൻ തിരിച്ചു പോയി. അങ്ങനെ ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ, ഞാന് എങ്ങനെയാണ് അങ്ങയെ അഭിഷേകം ചെയ്യുക, അങ്ങയെ അലങ്കരിക്കുക, ഇതൊന്നും എനിക്ക് സാധിക്കണില്ലല്ലോ, ഞാൻ വെറുതെ ഒരു പൂജ മാത്രല്ലേ നടത്തുന്നുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ സങ്കടപ്പെട്ടിട്ട് പോയി. കുളിച്ചു, പൂജയ്ക്ക് വേണ്ടി വന്നപ്പോ ഒരു കുഞ്ഞു വിഗ്രഹമായിട്ട് മാറിയിരിക്കണു. അതാണ് ഇപ്പോഴും രാധാരമൺ ടെമ്പിൾ ഉണ്ട് വൃന്ദാവനില്, പോയിട്ടുണ്ടാവും അല്ലേ പലരും. അങ്ങനെ ആ രാധാരമൺ എന്നുള്ള ആ മൂർത്തി ആയത് അങ്ങനെ ശ്രീല രൂപ ഗോസ്വാമി പൂജിച്ചിരുന്ന സാളഗ്രാമാണ്. അതിന് ഭയങ്കര ഫിനിഷിംഗ് ആണ്, കാരണം അത് സ്വയം ഉണ്ടായതാണ്. ഈ സാളഗ്രാമം എന്ന് പറഞ്ഞാൽ നല്ല ഇങ്ങനെ ഗ്ലേസിംഗ് ഉള്ള കല്ലുകളാണ് അല്ലെ, സ്മൂത്ത് ആയിട്ടുള്ള കല്ലുകൾ. അതേ രൂപത്തിലാണ് ആ രാധാരമന്റെ മൂർത്തിയുടെ, ചെറിയ മൂർത്തിയാണ്, ആ മൂർത്തിയുടെ പുറമെ കാണുമ്പോൾ ഉണ്ടാവുക. ഇനി ഒരു കഥയും കൂടെ പറയട്ടെ, പിന്നൊരു കാര്യമുണ്ട്. കൃഷ്ണാവബോധ പ്രവർത്തനം. ഭഗവാനാണ് പരമാധികാരി, ഭഗവാനാണ് പരമമായ ഭോക്താവ്, ഭഗവാനാണ് നമ്മുടെ സുഹൃത്തും അഭ്യുദയകാംക്ഷിയും. ഇത് മറക്കരുത്. ഭോക്താരം യജ്ഞതപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. ഇത് നമ്മുടെ പീസ് ഫോർമുലയാണ്. ഇത് നമ്മൾ എപ്പോഴും ഓർക്കണം. വേറെ കഥയുണ്ട്, വേറെ കഥ പറയാനുണ്ട്. ഇത് നമുക്ക് എല്ലാവർക്കും അറിയണ കഥ തന്നെയാണ്. അതേതാണ്, ഈ എന്താ പറയാ, ഗോവർദ്ധന പൂജയൊക്കെ നമ്മൾ ചെയ്യാറില്ലേ, ഗോവർദ്ധന പർവ്വതത്തിന്റെ കഥയാണത്. ഒരിക്കല് ഇതാണ് ഗോവർദ്ധന പർവ്വതം. ഇത് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതാണ് ഗോവർദ്ധന പർവ്വതം അല്ലേ. ഒരിക്കലും ഗോപന്മാര് പ്രായമുള്ളവര്, കുട്ടികളല്ല, പ്രായമുള്ളവരൊക്കെ ഇങ്ങനെ സംഭാരം ഒക്കെ യജ്ഞത്തിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ സംഭരിക്കാനുള്ള ആ ജോലിയിൽ വ്യാപൃതരായിട്ട് കാണപ്പെടുകയാണ്. അപ്പൊ ഭഗവാനെ എല്ലാം അറിയാലോ, പക്ഷെ ഒന്നും അറിയാത്ത ഭാവത്തിൽ ചോദിച്ചു, എന്താണ് ഇവിടെ നടക്കണേ, എന്തിനാണ് ഇങ്ങനെ ഇതൊക്കെ സംഭരിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ നന്ദഗോപര് പറഞ്ഞു, മോന്റെ ഒരു ചോദ്യല്ലേ. അപ്പൊ പറഞ്ഞു, ഇങ്ങനെ മോനെ, ഇന്ദ്രനല്ലേ എല്ലാ മഴയൊക്കെ തന്നിട്ട് ഈ ലോകത്തിനെയൊക്കെ നല്ല സമ്പുഷ്ടമാക്കണത്. അത് കാരണത്താല് ഇന്ദ്രനെ ഉദ്ദേശിച്ചിട്ട് യജ്ഞം ചെയ്യേണ്ടതുണ്ട്. നമ്മൾ എല്ലാ വർഷവും അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് നമ്മുടെ കടമയാണ്. അപ്പൊ ഗോപന്മാര് ആയിട്ടുള്ള നമ്മളുടെയൊക്കെ ഈ സർവസ്വമായിട്ടുള്ള പശുക്കളല്ലേ. അപ്പൊ ആ പശുക്കൾക്ക് തിന്നാനുള്ള പച്ച പുല്ലൊക്കെ വെള്ളമൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ മഴ വേണ്ടേ. അങ്ങനെ പറഞ്ഞപ്പോ ഭഗവാൻ ഇങ്ങനെ, കൃഷ്ണൻ ഇങ്ങനെ ചിരിച്ചിട്ട് പറഞ്ഞു, ഇന്ദ്രൻ മഴ പെയ്യിക്കണു എന്ന് പറയണതൊക്കെ അത് തെറ്റല്ലേ. അപ്പൊ നമ്മുടെ പ്രാചീനമായിട്ടുള്ള കർമ്മങ്ങള് അതാണ് ശ്രേയസ്സും ഉണ്ടാക്കി തരാൻ, ശ്രേയസ്സിന് നിദാനം. അപ്പൊ നമ്മള് ഗോപന്മാരാണ്, നമ്മുടെ പശുക്കൾക്ക് പച്ചപ്പുല്ലും വെള്ളവും വേണം തന്നെ, ശരി തന്നെയാണ്. പക്ഷെ നമുക്ക് ഇതൊക്കെ യഥേഷ്ടം തരുന്നത് ആരാണ്? അത് ഗോവർദ്ധന പർവ്വതല്ലേ തരുന്നത്. അതുകൊണ്ട് ഈ ഇന്ദ്ര യജ്ഞ സംഭാരങ്ങളൊക്കെ കൊണ്ട് ഗോവർദ്ധന പർവ്വതത്തിനെ യജിക്കാം, നമുക്ക് അതിനെ പൂജിക്കാം അതാണ് നമ്മുടെ ധർമ്മം എന്ന് പറഞ്ഞു. അപ്പൊ ബ്രാഹ്മണര് ദേവന്മാരെക്കാളും എത്രയോ അധികം ശ്രേഷ്ഠരാണ്. അപ്പൊ നമുക്ക് ബ്രാഹ്മണരെയും ഈ ഗോവർദ്ധനത്തിനെയും പൂജിച്ചാൽ മാത്രം മതി.
തൃപ്തിപ്പെടുത്തിയാ മതി എന്ന് പറഞ്ഞു. എന്നാ പിന്നെ കൃഷ്ണൻ പറഞ്ഞതിന് പിന്നെ നന്ദഗോപർക്ക് അപ്പീലില്ല. എന്നാ ശരി അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞ അവര് അങ്ങനെയൊക്കെ ചെയ്തിട്ട് എല്ലാ സംഭാരങ്ങളും ഉപയോഗിച്ച് ഗോവർദ്ധനത്തിനെയൊക്കെ വഴി പോലെ യജിച്ചു. അങ്ങനെ എല്ലാവരും ഭക്തിപൂർവം പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ചു. അങ്ങനെ ഭഗവാൻ തന്നെ ഗോവർദ്ധനത്തിന്റെ ഒരു ഭാവത്തിൽ ആ സ്വരൂപാന്തരം എടുത്തിട്ട് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ആ ബലിയൊക്കെ സ്വീകരിച്ചു. അങ്ങനെ പറഞ്ഞു, ചിരിച്ചുകൊണ്ട് പറഞ്ഞു എല്ലാരോടും, ഞാൻ പറഞ്ഞില്ലേ ഈ ശൈലരാജൻ നമ്മളെ അനുഗ്രഹിക്കും. ഇതുവരെ യജ്ഞങ്ങൾ എത്രയൊക്കെ ചെയ്തു, ഇന്ദ്രൻ ഒരിക്കലെങ്കിലും നേരിട്ട് വന്നിട്ട് ഉപഹാരം സ്വീകരിച്ചോ? ഇല്ലല്ലോ. അതാണ് ഇവിടത്തെ വ്യത്യാസം ഉണ്ടായത്. അപ്പോ ഇനിയിപ്പോ ഇന്ദ്രൻ ഇപ്പോ യജ്ഞം കിട്ടിയില്ല വിചാരിച്ചിട്ട് കോപിച്ചു വന്നാൽ തന്നെയും സാരമില്ല, ഈ പർവ്വതരാജൻ നമ്മളെ എന്തായാലും രക്ഷിക്കാൻ ശക്തൻ തന്നെയാണ് എന്ന് എല്ലാവരും ആനന്ദിച്ചു. കൃഷ്ണൻ പറഞ്ഞതല്ലേ അങ്ങനെ പറഞ്ഞിട്ട്. പിന്നെന്താ ഉണ്ടായേ? ഈ യജ്ഞം മുടങ്ങി, യജ്ഞം കിട്ടിയിട്ടില്ല എന്നറിഞ്ഞോ, മുടക്കി എന്നുള്ള വർത്തമാനം അറിഞ്ഞപ്പോ മതാന്ധനായിട്ട് ഇന്ദ്രൻ കോപിച്ചു. അങ്ങനെ ഘോരമായിട്ട് മഴ ഉണ്ടാവാൻ തുടങ്ങി. അങ്ങനെ ഈ ഗോകുലത്തിനെ തന്നെ നശിപ്പിച്ചു കളയണ മട്ടിലാണ് ഒരുപാട് കട്ടിയുള്ള മേഘങ്ങളെയൊക്കെ അയച്ചിട്ട് ഭയങ്കരമായിട്ടുള്ള ഗർജനത്തോടെ മിന്നല്, അങ്ങനെയൊക്കെ കാർമേഘങ്ങൾ ഇങ്ങനെ ഉപരിഭാഗത്ത് ഇങ്ങനെ ഗോകുലത്തിന്റെ മുകളിൽ നിറയെ പ്രത്യക്ഷപ്പെട്ട് ഇടവിടാതെ ഘോരമായിട്ട് മഴ അങ്ങനെ തുടങ്ങി. പശുക്കളും ഗോപന്മാരും ഒക്കെ വിഷമിച്ചു. അങ്ങനെ പീഡിതരായിട്ട് അങ്ങനെ ഭഗവാനെ തന്നെ ശരണം പ്രാപിച്ചു. അപ്പൊ കൃഷ്ണൻ പറഞ്ഞു, ആരും ഭയപ്പെടണ്ട, ഗോവർദ്ധനരാജൻ നമ്മളെ രക്ഷിച്ചോളും എന്ന്, അതിന് സംശയം വേണ്ട എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ ഗോവർദ്ധന പർവ്വതം ഭഗവാന്റെ ആ ഒരു മാജിക് പോലെ ആ ഗോവർദ്ധന പർവ്വതം പൊങ്ങിയിട്ട് ഭഗവാന്റെ ആ ചെറുവിരലില് ഇരിക്കുകയാണ്. ഭഗവാൻ പൊക്കി ഗോവർദ്ധനത്തെ ഒരു ലീല പോലെ, ഒരു കളി പോലെയാണ് പൊക്കി പിടിച്ചു. അതിന്റെ താഴത്ത് മൃദുവായിട്ടുള്ള മണൽപ്പരപ്പില് പശുക്കളും ഗോപന്മാരും മറ്റുള്ള സാമഗ്രികളും എല്ലാം പ്രവേശിപ്പിച്ചു. ഒരേ ഒരു തൃക്കൈ കൊണ്ട് അതിനെ ധരിച്ചിട്ട് 7 ദിവസം കഴിഞ്ഞു പോയ 7 ദിവസം ആരും അറിഞ്ഞില്ല 7 ദിവസം കഴിഞ്ഞു എന്നുള്ളത്. വിശപ്പോ ദാഹോ ഒന്നും അവരെ ബാധിച്ചില്ല. അങ്ങനെ പശുക്കളൊക്കെ ഭഗവാന്റെ ആ പാദപത്മങ്ങളൊക്കെ നക്കി തോർത്താണ്. അവരെയൊക്കെയും കരുണാപുരസ്സരം തലോടാണ് ഭഗവാൻ ചെയ്യണത്. അത് മറ്റുള്ളവർക്ക് എല്ലാം കൂടി നിന്ന് ചുറ്റുമുള്ളവർക്കൊക്കെ അമൃതവർഷികളായിട്ടുള്ള സല്ലാപങ്ങള് അവരുടെ നേരെ എല്ലാവരെയും ആനന്ദിപ്പിച്ചുകൊണ്ട് ഒരേ നിൽപ്പാണ് നിൽക്കണേ. അങ്ങനെ ഭഗവാന്റെ ആ അപാരമായിട്ടുള്ള ആ യോഗൈശ്വര്യം കണ്ടിട്ട് ആശ്ചര്യചകിതനായി ഇന്ദ്രൻ. അപ്പൊ ഇന്ദ്രന്റെ അഹങ്കാരമൊക്കെ പറന്നു. അങ്ങനെ മഴയും കാറ്റും ഒക്കെ അങ്ങനെ ശമിപ്പിച്ചു. ഇത് സാക്ഷാത് ഭഗവാൻ തന്നെയാണ്. ആ ഭഗവാനോട് നമ്മള് കളിക്കാൻ പോകണ്ട എന്ന് ഇന്ദ്രന് മനസ്സിലായി. എല്ലാവരും അങ്ങനെ ഭഗവാൻ പറഞ്ഞു, എല്ലാവരും ഇതിന്റെ അകത്ത് നിന്ന് മാറിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പുറത്തു വന്നപ്പോൾ ഭഗവാൻ ആ ഗോവർദ്ധനത്തിന് സ്വസ്ഥാനത്ത് തന്നെ വെച്ചു. അങ്ങനെ ഗോപന്മാരും ഗോപികളും ഒക്കെ ആനന്ദ പരവശരായിട്ട് അങ്ങനെ ഗാഠം ഭഗവാൻ ഇങ്ങനെ വന്നിട്ട് കൃഷ്ണനെ ആലിംഗനം ചെയ്തു. അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞ കോടാനുകോടി ബ്രഹ്മാണ്ടങ്ങളെ ലീലയാൽ ധരിക്കണ ആളാണ് അല്ലെ. ആ നിന്തിരുവടിക്ക് ഒരു പർവ്വതത്തിനെ ധരിക്കാൻ എന്താ വിഷമം? ഒരു വിഷമവും ഇല്ല അല്ലെ. അങ്ങനെ ദേവന്മാരൊക്കെ സ്തുതിച്ചു. ഗോപികകളൊക്കെ ഈ ദിവ്യ ലീലകളെ പറ്റി പാടി നടന്നു. അങ്ങനെ എല്ലാവരും ആ ഗോകുലത്തില് സന്തോഷായിട്ട് ചേർന്നു ഭഗവാനോട് കൂടി എന്നാണ് ഈ കഥയിൽ പറയണത്. ഇനി ഇപ്പൊ നമുക്ക് സമയായി. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇതാണ് ചൈതന്യ മഹാപ്രഭു. കൃഷ്ണൻ ചൈതന്യ മഹാപ്രഭു ആയത്. ഇത് നിത്യാനന്ദ പ്രഭുവാണ്. ഇത് ബലരാമനാണ്. അങ്ങനെ കൃഷ്ണനും ബലരാമനുമാണ് ചൈതന്യ മഹാപ്രഭു ആയിട്ടും നിത്യാനന്ദ പ്രഭുവായിട്ടും വന്നത്. നമുക്ക് ഭക്തി തരാനായിട്ട്, നമുക്ക് നാമസങ്കീർത്തനം തരാനായിട്ട്, നമ്മളെ ഒക്കെ ആ ഭവസാഗരത്തിൽ നിന്ന് മോചിപ്പിക്കാനുള്ള മന്ത്രം കൊണ്ടു തന്നതാണ്. അവർക്ക് പ്രണാമം. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ.
അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദിയുണ്ട്. എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. നാളെ ശ്ലോകം ചൊല്ലുന്നത്